പരിഹരിക്കാനൊക്കെ തോന്നുന്നു. ഏറ്റവും കൂടുതൽ നിങ്ങൾ സംസ്കൃത വിദ്യാഭ്യാസം ചെയ്യുന്നതിന് നിങ്ങൾക്ക് പല ആശങ്കകളും ഉണ്ട്. എല്ലാ ആശങ്കകൾക്കും പ്രധാന കാരണം ഇതൊരു തൊഴിൽ മുൻകൂട്ടി കണ്ടിട്ടുള്ള ഒരു വിദ്യാഭ്യാസ സമ്പ്രദായമാണോ എന്നുള്ളതായിരുന്നു പലരുടെ കുട്ടികൾക്കും. ഈ കോവിഡ് കാലത്താണെങ്കിൽ പോലും ഇതെങ്ങനെ ഇത് കോഴ്സുകൾ പഠിച്ചു കഴിഞ്ഞാൽ എങ്ങനെ നമുക്കൊരു എന്താണ് വിജയം കൈവരിക്കാൻ പറ്റും, ഈ കോഴ്സ് ശരിക്കും കൊണ്ടുപോയി. പക്ഷേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം കുട്ടികളെ, നമുക്ക് ഏറ്റവും കൂടുതൽ ഒരു മാനസിക പരിവർത്തനം എന്ത് പഠിക്കുവാനും എന്തും ചെയ്യുവാനും സാമൂഹിക ബോധത്തോടുകൂടി കൂടെ മാത്രം നിൽക്കുവാനും ഒക്കെ ഉതകുന്ന ഒരു വിദ്യാഭ്യാസ മാർഗം തന്നെയാണ്. നമ്മൾ പഠിക്കുന്ന വിദ്യാഭ്യാസം കൊണ്ടും അതിന്റെ യോഗ്യതയ്ക്കനുസരിച്ചല്ല ഈ നാട്ടിലുള്ള ഏതാണ്ട് 80-70% ആൾക്കാർ തൊഴിൽ നേടുന്നതും അതിൽ നിന്ന് വരുമാനമുണ്ടായി അവരെ ജീവിതം ജീവിതസന്ധാരണം നടത്തുന്നതും. അതുകൊണ്ട് എല്ലാവർക്കും പഠിക്കുന്നത് പോലെ പഠിക്കുന്നതിന്റെ യോഗ്യത വെച്ച് ഇന്ന് ഇവിടെ ഒരു തൊഴിൽ സാധ്യത നിലനിൽക്കുന്നില്ല. എങ്കിൽ പോലും ഏത് തൊഴിൽ ചെയ്യുന്നതിനുള്ള ഒരു മാനസിക പക്വത നിങ്ങൾക്ക് ലഭിക്കുന്നതിന് ഈ വിദ്യാഭ്യാസവും മറ്റു വിദ്യാഭ്യാസത്തിനേക്കാളും തുല്യമാണെങ്കിലും അതിനേക്കാൾ ഒരുപടി മുന്നേ ആണെന്ന് തന്നെ എനിക്ക് പറയാനൊക്കത്തുള്ളൂ. ഞാൻ സംസ്കൃത അധ്യാപകൻ ആയതുകൊണ്ട് മാത്രമല്ല, മറ്റുള്ളവർ സംസ്കൃതം പഠിച്ചിട്ട് പഠിച്ചിറങ്ങിയവരും ആ പഠിച്ചിട്ടുള്ള ആൾക്കാർ ഓരോ തൊഴിൽ മേഖലയിലും അവർ വരുത്തി പോകുന്ന സമീപനങ്ങളും അതേപോലെ തന്നെ അവരുടെ പ്രതികരണങ്ങളും എല്ലാം കണ്ടിട്ടാണ് ഞാൻ ഈ അഭിപ്രായം പറയുന്നത്. അതുകൊണ്ട് ഇന്നത്തെ ഈ പ്രധാനപ്പെട്ട അനൂപ് സാറിന്റെ ക്ലാസ് ഏറ്റവും കൂടുതൽ ഉപകരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് അദ്ദേഹത്തെ ഈ ഒരു സംരംഭത്തിന് ഞാൻ സദയം ക്ഷണിച്ചു. ഓക്കെ, താങ്ക് യു സാർ. നമസ്കാരം എല്ലാവർക്കും. സാർ, ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ക്ലിയർ ആണല്ലോ അല്ലേ? ഓക്കെ, വളരെ സന്തോഷം. നമ്മുടെ പ്രിൻസിപ്പൽ ടീച്ചർ, സൂ ടീച്ചർ ലൈനിലുണ്ടോ? ടീച്ചറുടെ രണ്ട് വാക്ക് കേട്ടിട്ട് തുടങ്ങുന്നതല്ലേ സന്തോഷം. ടീച്ചറെ ഒരാശംസ, കുട്ടികളൊക്കെ ഒരു പ്രചോദനം. ആയിക്കോട്ടെ സാറേ. ഞാന് ഇന്നാണ് കോളേജിൽ എത്തിയപ്പോ ഇവിടെ നെറ്റ് കണക്ഷൻ ഇല്ല. ഞാനത് വിചാരിച്ചില്ല, അപ്പോ ഫോണിലും കൂടെ കയറാൻ പറ്റിയില്ല. പിന്നെ ഒരു തരത്തില് ഫോണിലൂടെ കയറിയതാണ്. സാറിന് ആദ്യം നമസ്കാരം. എന്റെ പ്രിയങ്കരായിട്ടുള്ള വിദ്യാർത്ഥികളെ, പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ എപ്പോഴും പറയുന്നത് പോലെ ഒരു വല്ലാത്ത കാലത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പരസ്പരം കാണുവാനോ നേരിട്ട് കാണുവാനോ സംസാരിക്കുവാനോ നമ്മളുടെ ആശങ്കകളൊക്കെ പങ്കുവെക്കുവാനോ കഴിയാത്ത ഒരു സാഹചര്യം. ഈ സാഹചര്യത്തെ നമുക്ക് മറികടന്നേ പറ്റൂ. കാരണം നമ്മൾ ആണ് ഇതിനൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകേണ്ടവര്. അപ്പൊ അതുകൊണ്ട് ഈ മഹാമാരിയും മാറി നല്ലൊരു അന്തരീക്ഷ സംജാതമാകും നമുക്കൊക്കെ ഒത്തുകൂടുന്നതിനും. അനൂപ് സാറിനെ പോലെയുള്ള മഹത് വ്യക്തികളുടെ ക്ലാസ്സുകൾ നേരിട്ട് നമ്മുടെ കോളേജിൽ വന്നിട്ട് പല പ്രാവശ്യം സാറ് വന്നിട്ടുള്ള സാറ് നമ്മുടെ വിദ്യാർത്ഥികളെ മോട്ടിവേറ്റ് ചെയ്തിട്ടുള്ളതാണ്. സാറിന്റെ ക്ലാസ് ഞാൻ കേട്ടിട്ടുള്ളതാണ്. അപ്പോ ഒരു നേരിട്ട് സംവദിക്കാനുള്ളതായ അവസരങ്ങൾ ഉണ്ടാകുന്ന ഒരു കാലത്തിലേക്ക് നമുക്ക് അധികം താമസിയാതെ പോകാൻ കഴിയുമെന്ന ശുഭ പ്രതീക്ഷയോടുകൂടി, അതുപോലെ തന്നെ നമുക്ക് ഏത് കാലത്തും ഇത്തരത്തിലുള്ളതായ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ളതായ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും നമുക്കുണ്ടാകും. അതിനെ മറികടന്ന് പൂർണ്ണാധികം ശക്തിയോടെ മുന്നോട്ട് പോയേ നമുക്ക് മതിയാകും. ആ ഒരു ശക്തിയും അല്ലെങ്കിൽ ആ ഒരു പ്രതീക്ഷയും അങ്ങനെയുള്ള ഒരു കാലത്തിലേക്കുള്ളതായ പ്രതീക്ഷയും ആണ് നമ്മളെ നയിക്കേണ്ടത്. എന്ത് പ്രശ്നം ഉണ്ടായാലും അതിനെയൊക്കെ തരണം ചെയ്തുകൊണ്ട് എനിക്ക് മുന്നേറാൻ സാധിക്കും എന്ന ഒരു ശുഭാപ്തി വിശ്വാസത്തോടുകൂടി നിങ്ങൾ ഓരോ ദിവസവും മുന്നോട്ട് പോകണം. എന്തായാലും നമുക്ക് അധികം താമസിയാതെ കോളേജിൽ വന്ന് നമുക്ക് എല്ലാവരെയും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ അധ്യാപകർക്ക്, സാറ് ഉൾപ്പെടുന്ന ഒരു സമൂഹത്തിന് വിദ്യാർത്ഥികളെ നേരിട്ട് കണ്ട് ഒന്ന് തട്ടി അവരുടെ പ്രശ്നങ്ങളൊക്കെ നേരിട്ട് മനസ്സിലാക്കി അവരെ പഠിപ്പിക്കുന്ന വിഷയങ്ങള് അവരുടെ മുഖത്തു നിന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് എന്ന് തിരിച്ചറിയുന്ന ആ ഒരു സന്തോഷമോ ആ ഒരു
ഒരു ആശ്വാസമോ ഈ കാലത്ത് കിട്ടില്ല എന്നുള്ളത് ഉറപ്പാണ്. എങ്കിലും നമുക്ക് മുന്നേറേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതിലേക്കുള്ള ഒരു എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിനെയൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാനുള്ള ഒരു ഒരു ആത്മവിശ്വാസം ഈ ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് ലഭിക്കട്ടെ. ഞങ്ങളെല്ലാവരും നിങ്ങളുടെ നല്ല ഭാവിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ തരത്തിലുള്ളതായ സഹായ സഹകരണങ്ങളും നിങ്ങൾക്കുണ്ടാകും. എന്തായാലും പുതുവർഷം അധ്യയന വർഷം ആരംഭിക്കുന്ന ഒരു ദിവസം തന്നെ അനൂപ് സാറിൻ്റെ ഒരു ക്ലാസ്സോടുകൂടി നിങ്ങളുടെ മനസ്സിലെ ഉള്ളതായ എല്ലാ മാലിന്യങ്ങളും നീക്കി, എല്ലാ ആശങ്കകളും നീക്കി, എല്ലാ ദുഃഖങ്ങളും നീക്കി നിങ്ങളുടെ മനസ്സിന് ശക്തി പകരാൻ ആണ് സാറ് വന്നിരിക്കുന്നത്. അത് നിങ്ങളെല്ലാവരും ശരിയായ രീതിയിൽ അത് പ്രയോജനപ്പെടുത്തണം. ഈ ക്ലാസ്സിന് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം. ഓക്കെ, വളരെ സന്തോഷം ടീച്ചറുടെ വാക്കുകൾ കൂടി കേൾക്കാൻ സാധിച്ചതില്. എല്ലാ അധ്യാപകർക്കും നമസ്കാരം. പ്രത്യേകിച്ച് നമ്മുടെ കോളേജിലേക്ക് ഇന്ന് കടന്നെത്തിയിരിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ഒരുപാട് വളരെയധികം നമസ്കാരം, സന്തോഷം. ഒരു വെർച്വൽ പ്ലാറ്റ്ഫോമിലാണെങ്കിൽ പോലും മീറ്റ് ചെയ്യാൻ സാധിച്ചത് ഒരുപാട് സന്തോഷം. ഈ കോളേജിലേക്ക് ഇങ്ങനെ ഒരു ഉദ്ഘാടന ദിവസം, എന്താ തുടക്ക ദിവസം തന്നെ എനിക്ക് വരുവാനുള്ള ഒരു അവസരം തന്ന എല്ലാ അധ്യാപകരോടും ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു. പ്രത്യേകിച്ച് പ്രിൻസിപ്പലിനോടും നമ്മുടെ അജിസാറിനോടും വൈസ് പ്രിൻസിപ്പൾ ജയപ്രസ എല്ലാവരോടും തീർച്ചയായിട്ടും കുറച്ച് സമയം നമ്മളുടെ എല്ലാവരുമായിട്ടൊന്ന് കുറച്ച് കാര്യങ്ങളൊന്ന് പങ്കുവയ്ക്കാമെന്ന് ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം ജീവിതത്തിൽ ഇതുപോലെ പ്രതിസന്ധി ഘട്ടങ്ങൾ പല സമയങ്ങളിലായിട്ട് കടന്നു വന്നിട്ടുള്ള ആൾക്കാർ തന്നെയാണ് നമ്മൾ എല്ലാവരും. സാധാരണഗതിയിൽ ജൂൺ 1 എന്ന് പറയുന്നത് നല്ലൊരു മഴയോടുകൂടി, ഒരു ഭംഗിയാർന്നൊരു മഴയോടുകൂടിയിട്ടാണ് നമ്മളെല്ലാവരും പണ്ട് സ്കൂളിലേക്ക് എത്തിയിരുന്നത് അല്ലെ. ചെത്തി മിനുക്കിയ സ്കൂൾ മുറ്റവും വൃത്തിയാക്കി അധ്യാപകരും എല്ലാവരും ചെന്ന് വൃത്തിയാക്കിയ ക്ലാസ് മുറികളും അലങ്കരിച്ച സ്കൂളും, ഈ ഒരു അന്തരീക്ഷത്തിലാണ് നമ്മൾ സ്കൂളിൽ പഠിച്ചത്. എന്നാൽ കോളേജും അതിൽ നിന്നും വ്യത്യസ്തമായിരുന്നില്ല. എന്നാൽ ഈ ഒരു സിറ്റുവേഷനിൽ നമുക്കതൊന്നും സാധ്യമല്ലാതായിരിക്കുകയാണ്, ഒരു കോവിഡ് എന്ന ഒരു മഹാവ്യാധി നമ്മൾ മാറ്റി നിർത്തി ഇത്തരം പല കാര്യങ്ങളിൽ നിന്നും. എന്നാലും എന്നുമെന്നും ഒരിക്കലും കോവിഡ് ഒന്നും ഉണ്ടാവില്ല, അതിൽ നമ്മളൊരു പ്രത്യാശയാണ്. നമ്മൾ വിശ്വസിക്കുകയാണ് നല്ലൊരു നന്മ കടന്നു വരുമെന്നുള്ളത്. കാരണം ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, നമ്മുടെ ജീവിതത്തിലെ യാഥാർത്ഥ്യങ്ങളുണ്ട്, ഇതാണ് റിയാലിറ്റി. ഇപ്പോൾ കോവിഡ് ആണ്, നമുക്ക് ആർക്കും പുറത്തിറങ്ങാനാവില്ല, ഒരു പാൻഡമിക് സിറ്റുവേഷൻ, യാത്രകൾ ബുദ്ധിമുട്ടാണ്, കൂട്ടം കൂടുന്നത് പറ്റുന്നില്ല, ഇങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഇതാണ് യാഥാർത്ഥ്യം. പക്ഷെ ഇതെല്ലാം മാറി നമ്മൾ നല്ല രീതിയിൽ വരുമെന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. അവിടെയാണ് ഞാൻ എപ്പോഴും ചിന്തിക്കുന്നത്, യാഥാർത്ഥ്യത്തിനാണോ പ്രാധാന്യം അതോ വിശ്വാസത്തിനാണോ പ്രാധാന്യം എന്നുള്ളത്. യാഥാർത്ഥ്യമാണ് ഞാൻ ഈ പറഞ്ഞതെങ്കിൽ വിശ്വാസമാണ് വരാൻ പോകുന്ന നല്ല നാളുകൾ. അങ്ങനെയാണെങ്കിൽ തിരിച്ചറിയുക, വിശ്വാസത്തിന് തന്നെയാണ് യാഥാർത്ഥ്യത്തെക്കാൾ പ്രാധാന്യം. കാരണം ഞാനും നിങ്ങളും ഏത് സമയം വേണമെങ്കിലും മരിച്ചു പോകാം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഇപ്പോൾ മരിക്കും വിശ്വാസം. അപ്പൊ നമ്മളൊക്കെ ഓരോ നിമിഷവും ജീവിക്കുന്നതും യാഥാർത്ഥ്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് വിശ്വാസത്തെ അങ്ങി വിശ്വാസത്തിലാണ് ജീവിക്കുന്നത്. യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുന്നുണ്ട്, ഉൾക്കൊള്ളുന്നുണ്ട്, ഏത് സമയം ഞാനും നിങ്ങളും ഈ ലോകത്തിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോകാം. പക്ഷെ വിശ്വസിക്കുകയാണ്, ഇപ്പോൾ ഞാൻ വിട്ടുപിരിയില്ല എന്ന് കരുതിയിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. അവിടെയാണ് നമ്മൾക്ക് ഈ ഒരു സമയം, ഈ ഒരു പ്ലാറ്റ്ഫോമിലാണെങ്കിൽ പോലും ക്ലാസ് എടുക്കാൻ അവസരം എനിക്ക് തന്നതിന്, അല്ലെങ്കിൽ ക്ലാസ് കേൾക്കാൻ നമുക്ക് ഭാഗ്യമുണ്ടായതിന്, അല്ലെങ്കിൽ ക്ലാസ് എടുക്കാൻ എനിക്ക് ഭാഗ്യമുണ്ടായിരിക്കുന്ന ഞാൻ കടപ്പെട്ടിരിക്കുന്ന ഇപ്പോൾ ഈശ്വരനോട് തന്നെയാണ്. കാരണം മറ്റൊന്നുമല്ല, എനിക്ക് ഞാനും നിങ്ങളും ഇന്ന് ഈ ഒരു നിമിഷം ജീവിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഒരു വലിയ യാഥാർത്ഥ്യം. കാരണം നമ്മൾ ഇത്രയും ദിവസം കണ്ടുകൊണ്ടിരുന്ന ഓരോരോ പ്രശ്നങ്ങൾ, ഡൽഹി പോലുള്ള സ്ഥലങ്ങളിൽ ഞാൻ കഴിഞ്ഞ ദിവസമായി ഒരുപാട് പ്രോഗ്രാമുകൾ ചെയ്യുകയായിരുന്നു, ഒരുപാട് ഫാമിലിക്ക് വേണ്ടിയിട്ട്, കുടുംബങ്ങൾക്ക് വേണ്ടി, കുട്ടികൾക്ക് വേണ്ടി. കാരണം അവിടെ കൺമുമ്പിൽ ഇന്നുണ്ടായിരുന്ന ആൾക്ക് കഴിയുമ്പോൾ ഈ ഒരു നിമിഷം വാട്സാപ്പിൽ വരുന്ന മെസ്സേജ് അയാൾ മരിച്ചു ഇല്ലാതായി എന്നുള്ള വാർത്തകളാണ്. ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട ഒരുപാട് ആൾക്കാർ. അപ്പൊ അവിടെയൊക്കെ നമുക്ക് അവരോട് സംസാരിക്കുമ്പോൾ പോലും ഞാൻ പറയുന്ന ഒരു കാര്യം ഇതായിരുന്നു, നമ്മൾ ജീവിതത്തിൽ വിശ്വസിക്കുക, ഞാൻ ഇരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതിന് നമ്മളെ അനുവദിച്ച ഈശ്വരനോട് നമ്മൾ ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു. തീർച്ചയായിട്ടും നമുക്ക് ഒരു ഈശ്വരീയമായ തലങ്ങളിൽ തന്നെ ചിന്തിച്ചുകൊണ്ട് ഇതിനൊക്കെ ഒരു നല്ല മാറ്റം വരുമെന്ന് വിശ്വസിച്ചുകൊണ്ട് പുതിയൊരു പ്രത്യാശയുടെ ലോകത്തെ നമുക്ക് എന്ത് ചെയ്യാം, കെട്ടിപ്പടുക്കാനായിട്ട് സാധിക്കാം. എന്തായാലും ഇതൊരു വെർച്വൽ പ്ലാറ്റ്ഫോം ആണ്. നമ്മളെ സംബന്ധിച്ചോളം കുറച്ച് നാളുകൾ ഇനിയിപ്പോ ഓൺലൈനിലൂടെ ആയിരിക്കും പോകുന്നത്. നമ്മുടെ അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം വളരെ എന്താ ഒരു പ്ലാറ്റ്ഫോം ആണിത്. അവർക്ക് ലൈവായിട്ട് തന്നെ ടീച്ചർ പറഞ്ഞ പോലെ കുട്ടികളുടെ കണ്ണിൽ നോക്കിക്കൊണ്ട്, അവരോട് സംസാരിച്ചുകൊണ്ട്, അവരുടെ വിഷമങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട്, അവരുടെ ബുദ്ധിമുട്ടുകൾ തിരിച്ചറിഞ്ഞുകൊണ്ട്, അവരെ തൊട്ടും തലോടിയും അവർക്ക് വേണ്ട സ്വാതന്ത്ര്യം നൽകിക്കൊണ്ടുമാണ് യഥാർത്ഥത്തിൽ അധ്യാപകർ പഠിപ്പിച്ചിരുന്നത്.
പക്ഷെ ഒരു പ്ലാറ്റ്ഫോമിൽ വരുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും സാധിക്കുന്നില്ല എന്നുള്ളൊരു വലിയ സത്യം. ഒപ്പം പരിചയമില്ലാത്തൊരു പ്ലാറ്റ്ഫോമിൽ ഇരുന്നുകൊണ്ട് അധ്യാപകർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനാവില്ല എന്നുള്ള പരിമിതിയുണ്ട്. അപ്പോൾ കുട്ടികളും അധ്യാപകരും ഒരുപോലെ സങ്കടപ്പെടുകയാണ്, എത്രയും പെട്ടെന്ന് നമുക്ക് കോളേജിലേക്ക് എത്തിച്ചേരാൻ സാധിച്ചിരുന്നെങ്കിൽ എന്ന്. ഒരുപക്ഷെ നമ്മൾ നേരത്തെ കോളേജ് ലൈവായിരുന്ന സമയത്ത് അത്രത്തോളം നമ്മൾ കോളേജിനെ ഇഷ്ടപ്പെട്ടിരുന്നോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഇപ്പൊ നമ്മൾ ഒരുപാട് അതിന്റെ ഒരു വേർപാടുകൾ അല്ലെങ്കിൽ ഇല്ല എന്ന് തോന്നുമ്പോൾ നമുക്ക് ഒരുപാട് എത്തിച്ചേരാനുള്ള ദോഷത്തിനും ഒക്കെ ഒരു ഏറ്റവും അടുത്ത് തന്നെ അതിനുള്ളൊരു സമയം ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്തായാലും ഈ ഒരു സാഹചര്യത്തെ നമ്മൾ എല്ലാവരും അതിജീവിച്ചേ പറ്റൂ. മനസ്സുകൊണ്ട് നമ്മൾ അതിന് തയ്യാറാകുക എന്നുള്ളതാണ് ഒരു വലിയ കാര്യം. കാരണം നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാവുന്ന ഓരോ പ്രശ്നങ്ങളെയും നമുക്ക് പ്രശ്നങ്ങളായിട്ട് കാണാതെ അതൊരു നല്ല അവസരമായിട്ട് കണ്ടുകൊണ്ടിരിക്കണം എന്നുള്ളതാണ്. കാരണം പ്രോബ്ലംസ് എന്ന് പറയുന്നത് ഒരിക്കലും ഒരു നമ്മളെ ബുദ്ധിമുട്ടിക്കാനുള്ള ഒന്നായിട്ടല്ല കാണേണ്ടത്, അതൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് കാണേണ്ടത്. പ്രശ്നങ്ങളെ അവസരമായിട്ട് കാണുമ്പോൾ പ്രശ്നങ്ങളുടെ പരിഹാരമാണ് യഥാർത്ഥ പ്രോഡക്റ്റുകൾ എന്ന് പറയുന്നത്, ഉൽപ്പന്നങ്ങൾ എന്ന് പറയുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് നമുക്കറിയാം ഡോക്ടർ APJ അബ്ദുൽ കലാം, അദ്ദേഹം ISR അദ്ദേഹത്തിന് തോന്നി നമ്മുടെ രാജ്യത്തിന് സ്വന്തമായിട്ട് മിസൈലുകൾ ഉണ്ടാക്കണം എന്ന് തോന്നി. കാരണം മിസൈലുകളൊക്കെ നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടി അന്ന് വാങ്ങിയിരുന്ന മറ്റ് പല രാജ്യങ്ങളിൽ നിന്നാണ്, പ്രത്യേകിച്ച് അമേരിക്ക പല രാജ്യങ്ങളിൽ നമ്മളത് വാങ്ങിയിരുന്നത്. അപ്പൊ സ്വന്തമായിട്ട് എന്തുകൊണ്ട് ഇന്ത്യക്ക് മിസൈലുകൾ ഉണ്ടാക്കിക്കൂടാ എന്ന് ചിന്തിച്ചു. അങ്ങനെ മിസൈൽ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു പ്രയത്നം ആരംഭിച്ചു ഡോക്ടർ APJ അബ്ദുൽ കലാമും അദ്ദേഹത്തിന്റെ കൂട്ടാളികളും. പക്ഷേ അതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയപ്പോഴാണ് വലിയൊരു പ്രശ്നം അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നു. കാരണം മിസൈലുകൾ ഉണ്ടാക്കണമെങ്കിൽ അതിന് പ്രധാനമായിട്ടുണ്ടാവേണ്ട ഒരു പ്രോഡക്റ്റ് ഉണ്ട്, ബെർലിയം എന്നാണ് ആ പ്രോഡക്റ്റിന്റെ പേര്. ഈ ബെർലിയം ഉണ്ടെങ്കിൽ ഇന്ത്യയിൽ ഇല്ല എന്ന് തിരിച്ചറിയുകയാണ്. അപ്പൊ ഇതെവിടെ കിട്ടുമെന്നാണ് ഇതിനെ കുറിച്ചുള്ളൊരു അന്വേഷണം. അങ്ങനെ അദ്ദേഹം എത്തപ്പെട്ടത് അമേരിക്കയിലാണ്. കാരണം അമേരിക്ക ആണ് മിസൈലുകൾ ഒരുപാട് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അപ്പൊ അമേരിക്കയുടെ എന്തായാലും ബെർലിയം ഉണ്ടാവുന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. അങ്ങനെ അമേരിക്കയുമായിട്ട് നമ്മുടെ സർക്കാർ ബന്ധപ്പെടുന്നു. പക്ഷേ അമേരിക്ക ഇന്ത്യക്ക് ബെർലിയം നൽകാൻ തയ്യാറാവുന്നില്ല. ഈ ഒരവസരത്തിൽ നമ്മളുടെ മിസൈൽ നിർമ്മാണം നിലച്ചിരി പോകാൻ സാധിക്കുന്നില്ല. വലിയൊരു ക്രൈസിസ് നേരിടെ പ്രശ്നം എന്ത് ചെയ്യണമെന്നറിയാതെ നിസ്സഹായരായിരിക്കുമ്പോഴാണ് അദ്ദേഹം ചിന്തിക്കുന്നത് ഈ ബെർലിയം അമേരിക്കയുടെ കൈവശം എവിടെ നിന്നാണ് കിട്ടുന്നത്, അമേരിക്ക ഇത് എവിടെ നിന്നാണ് സംഘടിപ്പിക്കുന്നത്, വാങ്ങുന്നത്. അപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചു ജപ്പാൻ കൊടുക്കുന്ന ചില വസ്തുക്കളിൽ നിന്നാണ് അമേരിക്കയ്ക്ക് ഈ ബെർലിയം കിട്ടുന്നതെന്ന് മനസ്സിലും. ജപ്പാനോട് ആവശ്യപ്പെട്ടു ഞങ്ങൾക്ക് ബെർലിയം തരണമെന്ന്. അപ്പോൾ ജപ്പാൻ പറഞ്ഞു ഞങ്ങൾക്ക് ബെർലിയം എന്താണെന്ന് പോലും അറിയില്ല, അത് എവിടെ നിന്ന് വരുന്നു ഞങ്ങൾക്ക് അറിയില്ല. അപ്പോൾ മനസ്സിലായി ജപ്പാൻ ഇത് ഉത്പാദിപ്പിക്കുന്നതല്ല, ഇത് എവിടുന്നോ വരുന്നതാണെന്ന് മനസ്സിലായി. അപ്പോഴാണ് മനസ്സിലാവുന്നത് ഇന്ത്യ കയറ്റി അയക്കുന്ന ഇരുമ്പ് ഉപകരണങ്ങളിൽ നിന്നാണ് ജപ്പാൻ എന്ത് ചെയ്യുന്നു, കുറേയേറെ പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കുന്നു. അത് അമേരിക്ക വാങ്ങിയിട്ട് അതിൽ നിന്ന് വേർതിരിച്ചാണ് ബെർലിയം എടുക്കുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ ബെർലിയത്തിന്റെ ഒരു സമ്പുഷ്ടി അല്ലെങ്കിൽ ബെർലിയം അയിരുകൾ ഏറ്റവും കൂടുതലുള്ളത് ലോകത്തിൽ ഇന്ത്യയിൽ തന്നെയായിരുന്നു എന്ന് നമ്മൾ കണ്ടെത്തുകയും ഇന്ന് ഏറ്റവും കൂടുതൽ നമുക്കറിയാം ഇസ്രയേൽ പോലുള്ള രാജ്യങ്ങൾ മറ്റുള്ള രാജ്യങ്ങളുമായിട്ട് യുദ്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഇസ്രയേൽ അയക്കുന്ന ഓരോ വെടിയുണ്ടകളിലും എഴുതി വെച്ചിരിക്കുന്നു മെയ്ഡ് ഇൻ ഇന്ത്യ എന്നുള്ളത്, അല്ലെങ്കിൽ ഓരോ യുദ്ധ ഉപകരണങ്ങളും എഴുതി വെക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ അത്രമാത്രം നമ്മളുടെ സാധ്യതകളെ നമ്മൾ തിരിച്ചറിയാൻ വേണ്ടി ഒരു പ്രശ്നം നമ്മുടെ മുമ്പിലേക്ക് ഉണ്ടാകേണ്ടി വന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ക്രൈസിസ് എന്ന് പറയുന്നത് ഒരിക്കലും നമ്മളെ ബുദ്ധിമുട്ടിക്കാൻ വന്നതായിട്ട് കാണുന്നില്ല, അത് നമ്മുടെ മുമ്പിലേക്ക് ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് തുറന്നിരുന്ന് കാണാൻ സാധിക്കുക. ഈ പ്രശ്നങ്ങളെ നമുക്ക് അവസരങ്ങളാക്കി മാറ്റാൻ സാധിക്കണം. പ്രശ്നങ്ങളെ പ്രശ്നങ്ങളായിട്ട് കണ്ട് സങ്കടപ്പെട്ടിരിക്കുകയല്ല വേണ്ടത്. കാരണം ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ മരിച്ചത് അസുഖം വന്നിട്ടല്ല, പേടിച്ചിട്ടാണ്, ഭയമാണ്. നമ്മളെ ആവശ്യം ഒരു കണിക പോലും നമുക്ക് ഇവിടെ ഇല്ലാന്ന് തിരിച്ചറിയാൻ സാധിക്കട്ടെ. കാരണം ഇവിടെ നിങ്ങളെ ഏത് തരത്തിലും എല്ലാ തരത്തിലും നമ്മളെ ഏറ്റവും അധികം ഉയർച്ചയുടെ വഴികളിലേക്ക് കൊണ്ടെത്തിക്കാൻ സജ്ജരായിട്ടുള്ള അധ്യാപകർ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോ നമ്മൾ അതിനെ കുറിച്ച് ഭയപ്പെടേണ്ട ആവശ്യമില്ല. അവര് നമ്മുടെ ഉള്ളിലേക്ക് ആ നന്മകളെ കൊണ്ട് എത്തിച്ചേരും. അവരുടെ വാക്കുകളെ അനുസരിച്ചുകൂടെ നമ്മൾ സഞ്ചരിക്കാൻ തയ്യാറാവുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊക്കെ ആ ലക്ഷ്യങ്ങളിലേക്ക് എത്തപ്പെടാൻ സാധിക്കും. അതുകൊണ്ട് ഭയപ്പെടേണ്ട ആവശ്യമില്ല. പിന്നെ ലോകം മുഴുവൻ നമുക്ക് സപ്പോർട്ടുമായിട്ട് നിൽക്കുന്നുണ്ട്. എല്ലാ സഹജീവികളും നമുക്ക് സപ്പോർട്ടുമായിട്ട് വരാനും തയ്യാറാവുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും നാം തിരിച്ചറിയുക ഈ വരാൻ പോകുന്ന ലോകം നമുക്ക് നന്മയുടെ തന്നെയാണ്. നമ്മൾ ഒരുമിച്ച് ഒറ്റക്കെട്ടായ പ്രവർത്തനങ്ങളിലൂടെ നമ്മൾ അവിടെ എത്തിച്ചേരും. നമുക്ക് അമേരിക്കയിലെ ഏറ്റവും വലിയൊരു പ്രത്യേകതയുണ്ട് എന്താണെന്നറിയോ, വളരെയധികം ശൈത്യകാലം വരുമ്പോൾ ഭയങ്കര തണുപ്പ് സഹിക്കാൻ പറ്റാത്ത തണുപ്പാണ്. ആ സമയത്ത് ഒരു ചെറിയ മഴയുണ്ടാവും, ആ മഴയിൽ മഞ്ഞ് കട്ടകളായിരിക്കും വന്ന് വീഴുന്നത്. ഈ ഐസ് കട്ടകൾ വന്ന് വീഴുമ്പോൾ അത് അപകടം പോലും ഉണ്ടാക്കും. ആ സമയത്ത് പുറത്തിറങ്ങാൻ പറ്റാറില്ല. ഈ സമയത്ത് അമേരിക്കയിൽ ഏറ്റവും കൂടുതൽ ചത്തൊടുങ്ങുന്ന എന്താണെന്നറിയോ, പശുക്കൾ എങ്ങനെയുള്ള പശുക്കൾ പ്രത്യേകം വലിയ പശുക്കളെ അമേരിക്ക വളർത്താറുണ്ട്. ഇത് വലിയ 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 പറമ്പുകളിൽ ഇങ്ങനെ വേലിയൊക്കെ കെട്ടിയിട്ടാണ്. അവിടെ ഇങ്ങനെ മഞ്ഞ് മഴ പെയ്യുന്ന സമയത്ത് ഈ പശുക്കൾ എന്ത് ചെയ്യുന്നു വെച്ചാല് ഈ മഞ്ഞുകട്ട വരും പേടിച്ചോടുകയാണ് ചെയ്യുന്നത്.
പശുക്കളുടെ മേത്തി മഞ്ഞുകെട്ട വീണിട്ട് ഈ പശുക്കളെല്ലാം ചത്ത് ചത്ത് വീഴുന്ന കാഴ്ചകൾ എല്ലാ വർഷവും അവിടെ കാണാവുന്ന ഒന്നാണ്. എന്നാൽ അവിടെ ആ ഒരു സമയത്ത് ഈ മഞ്ഞുകെട്ട വീഴുന്ന ഒരു അമേരിക്കയുടെ തന്നെ നാടൻ പശുക്കളുണ്ട്. ആ നാടൻ പശുക്കൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ മഞ്ഞുകെട്ട വരുന്ന സമയത്ത് ഒരുമിച്ച് നിന്നിട്ട് അവരെ ഇതിന് എതിരായിട്ട് അങ്ങ് സഞ്ചരിക്കുകയാണ്. ഒറ്റ മുഖം കുനിച്ചുകൊണ്ടാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ ഒരുമിച്ച് നിന്ന് പോകുമ്പോൾ ഈ മഞ്ഞുകെട്ടുകൾ ഇവരുടെ ശരീരത്തിൽ വീഴുന്നുവെങ്കിൽ പോലും ഒറ്റക്കെട്ടായി നിൽക്കുന്നൊന്നും അപകടം ഉണ്ടാവുന്നില്ല. അങ്ങനെ അവര് ഈ മഞ്ഞ് വീഴ്ച തീരുന്നവരെ ഒറ്റക്കെട്ടിയാണ്. അതുകൊണ്ട് ഈ ശൈത്യകാലം കഴിയുമ്പോഴും അവിടെ ജീവിച്ചിരിക്കുന്ന പശുക്കൾ എന്ന് പറയുന്നത് ഈ നാടൻ പശുക്കളാണ്. അപ്പൊ എന്ന് പറയുന്നത് പോലെ തന്നെ നമുക്കും നമ്മളുടെ മുൻപിൽ കാണുന്ന പ്രതിസന്ധികളെ പ്രശ്നങ്ങളെയൊക്കെ സധൈര്യം നമുക്ക് ഏറ്റെടുക്കാം. ഇതൊരവസരമാക്കി നമുക്ക് മാറ്റാം. എന്താണ് നമ്മുടെ മുമ്പിലുള്ള പ്രശ്നം, അതിനെങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് കാണാം, എങ്ങനെ നമുക്ക് അതിനൊരു നല്ല പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നല്ലൊരു അവസരത്തെ എങ്ങനെ വിനിയോഗിക്കാൻ സാധിക്കും. നിങ്ങൾ ഉണ്ടാകുമ്പോഴാണ് ഇപ്പൊ എനിക്ക് ഇവിടുന്ന് അമേരിക്കയിലേക്ക് യാത്ര ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതിന്റെ പ്രശ്നത്തിന്റെ പരിഹാരമാണുള്ള വിമാനം കണ്ടുപിടിക്കപ്പെട്ടത്. എന്ന് പറയുന്ന പോലെ ഓരോ പ്രശ്നങ്ങളുടെയും പരിഹാരം എന്ന് പറയുന്ന പുതിയ കണ്ടെത്തലുകളാണ്. പ്രശ്നങ്ങളെ പ്രശ്നങ്ങളായിട്ട് കണ്ട് സങ്കടപ്പെട്ടിരിക്കുന്നവരാണ് നിരവധി ആൾക്കാർ. പക്ഷെ നമ്മൾ അങ്ങനെയല്ല വേണ്ടത്. തീർച്ചയായിട്ടും ഇപ്പോ സാർ പറയേണ്ട സംസ്കരിക്കുന്നവരാണ്, ദേവഭാഷ പഠിക്കുന്നവരാണ് അല്ലെ. ഈ ഭാഷയുടേതായ ഒരു പ്രത്യേകതകളുണ്ട്. ഒരു പക്ഷേ നേരത്തെ സാറ് സൂചിപ്പിച്ച ഒരു ആശങ്ക പല കുട്ടികളുടെ മനസ്സിലുള്ളതാണ്. സാറ് പറഞ്ഞത് ഇതൊരു ജോബ് ഓറിയന്റഡ് ജോബ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കോഴ്സ് ആണോ ഇത്, ഞാനിത് പഠിച്ചിട്ട് എനിക്ക് എന്താണ് അവസരം എന്ന് പലപ്പോഴും ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഒരു കാര്യം നമ്മൾ തിരിച്ചറിയാം, വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ലക്ഷ്യമായിട്ട് നിങ്ങൾ കാണരുത്. വിദ്യാഭ്യാസം ലക്ഷ്യത്തിലേക്കുള്ള ഒരു മാർഗം മാത്രമായിട്ടാണ് നമ്മൾ കാണേണ്ടത്. അപ്പോൾ ഞാൻ പഠിക്കുന്നത് അതിനുവേണ്ടി, ഞാൻ ഇന്നൊരു ജോബ് കോഴ്സ് പഠിച്ചു അതിനുവേണ്ടി ഒരിക്കലും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ എഫർട്ടുകൾ നിരന്തരമായ പ്രയത്നങ്ങൾ ഉണ്ടെങ്കിൽ ഈ ലോകത്തിൽ എവിടെയും സാധ്യതയുള്ളതാണ് സത്യം. അപ്പോ അതുകൊണ്ട് നാം തിരിച്ചറിയുക, ഈ ഒരു കോഴ്സ് പഠിച്ചത് കൊണ്ട് മാത്രം എനിക്ക് ഇത് വെച്ചുകൊണ്ട് എന്ത് ജോലിയാണ് എനിക്ക് കിട്ടാൻ പോകുന്നത് എന്നൊരു ധാരണ ഒരിക്കലും, കാരണം പഠിക്കുന്നത് ഒരിക്കലും എന്താണ് എനിക്കൊരു ജോലി കിട്ടാൻ വേണ്ടിയിട്ടോ അങ്ങനെയുള്ള ഒരു തലത്തിലോ കാണുന്നുവെങ്കിൽ ആ വിദ്യാഭ്യാസത്തിന് പ്രസക്തി ഇല്ല എന്നുള്ളതാണ്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം പറയുമെങ്കിൽ, ഞാൻ ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഒരു സൈക്കോളജിസ്റ്റ് ആയിട്ട് ഇരിക്കുന്നുവെങ്കിൽ ഞാൻ ബേസിക്കലി പഠിച്ചത് മറൈൻ എഞ്ചിനീയറിംഗ് വിഭാഗത്തിലാണ് പഠിച്ചത്. വീണ്ടും ഒരു 3-4 വർഷക്കാലം ഷിപ്പിൽ ജോലി ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു ഇത് എനിക്ക് പറ്റിയൊരു മേഖലയല്ല. ഞാൻ അന്ന് കരുതിയിരുന്ന എങ്ങനെയെങ്കിലും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു ഇത് എനിക്ക് പറ്റിയൊരു മേഖലയല്ല. ഞാൻ അന്ന് കരുതിയിരുന്ന എങ്ങനെയെങ്കിലും എനിക്ക് ഷിപ്പിൽ നിന്ന് ജോലി കിട്ടിയാൽ മതി. അതിനൊരുപാട് കടമ്പകളുണ്ട്. പഠിച്ചതിന് ശേഷം CDC കൈവശപ്പെടുത്തണം, അതിന്റെ കോഴ്സുകളുണ്ട്. അങ്ങനെ ഒരുപാട് കടമ്പകളിലൂടെ കായികമായിട്ടും മാനസികമായിട്ടും പരിശീലനം നേടിയിട്ടാണ് ആ ഒരു തലങ്ങളിലേക്ക് ഒരു സ്വപ്ന സാക്ഷാത്കരിച്ചതായിട്ട് എനിക്ക് കണ്ടെത്തി അവിടെ എത്താൻ പറ്റിയത്. എന്നാൽ അവിടെ എത്തി കുറച്ച് നാളുകൾക്ക് ശേഷം ഞാൻ തിരിച്ചറിയാണ് ഇത് എനിക്ക് ഒരിക്കലും പറ്റുന്നൊരു മേഖലയല്ല എന്ന് കരുതിയിട്ട് ഞാൻ പിന്നീട് അത് ഉദ്യമം ഉപയോഗിച്ച് തിരിച്ച് നാട്ടിൽ വന്ന് വീണ്ടും പഠനങ്ങളിലൂടെ യാത്ര ചെയ്തിട്ടാണ് ഇപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പൊ ഞാൻ പറയുന്നത് ഇത്രമാത്രമാണ്, നമ്മൾ എന്ത് പഠിക്കുന്നു അതൊന്നുമല്ല, സാർ നേരത്തെ പറഞ്ഞില്ല, ഒന്നും അങ്ങനെ ആയിത്തീരുകയല്ല. നമ്മൾ ആത്മാർത്ഥമായിട്ട് വന്ന സ്ഥലത്ത് ഇവിടെ എന്താണോ നമുക്ക് പഠിക്കാൻ സാധിക്കും, ഇപ്പോൾ ഒരു ലാംഗ്വേജ് പഠിക്കുകയാണ്, അതിന്റെ ഒരുപാട് സാധ്യതകളെ കുറിച്ച് പഠിക്കുകയാണ് നമ്മൾ, അല്ലെങ്കിൽ അതിന്റെ വ്യാകരണവും അല്ലെങ്കിൽ അതിന്റെ സാഹിത്യവും ഒക്കെ ഭാഷയൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ നമ്മളുടെ തലച്ചോറിൽ ഉണ്ടാവുന്ന ഒരുപാട് വലിയ വലിയ മാറ്റങ്ങളുണ്ട്. ആ മാറ്റങ്ങളിലൂടെ നമ്മുടെ ചിന്തകൾ രൂപാന്തരപ്പെടുകയും ആ ചിന്തകൾ നമ്മളെ ലക്ഷ്യങ്ങളിലേക്ക് കൊണ്ടെത്തിക്കാൻ സഹായിക്കുകയാണ് ചെയ്യുക. അപ്പൊ ആ തരത്തിൽ നമുക്ക് വിദ്യാഭ്യാസത്തെ കാണാൻ സാധിക്കുക. അല്ലാതെ ഞാൻ പഠിക്കുന്ന ഇപ്പോൾ ഒരു ജോബ് ഓറിയന്റഡ് കോഴ്സ് അല്ലല്ലോ എന്നൊരു ധാരണ ഒരിക്കലും ഉണ്ടാവരുത്. കാരണം പഠിക്കുന്നത് ഒരിക്കലും ജോലി കിട്ടാൻ വേണ്ടിയല്ല, ഞാൻ എന്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ് ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞത്. അപ്പൊ എന്തായാലും അതെന്താണ് നമ്മൾ കണ്ടെത്തുക. കാരണം ഒരു സ്വീഡിഷ് പഴമൊഴിയുണ്ട്, ലോകത്തിലെ എല്ലാ ജീവികൾക്കും എല്ലാ പക്ഷികൾക്കും വേണ്ടി ടീച്ചർ എന്ത് ചെയ്യുന്നുണ്ട്, പുഴുക്കളെ സൃഷ്ടിക്കുന്നുണ്ട്. പുഴു ഉണ്ടാവുന്നുണ്ട്, പുഴു പക്ഷിനിക്കൾ തിന്നാനാണല്ലോ പുഴുവിനുണ്ടാക്കുക. വേണ്ട പുഴുക്കളെ ഈശ്വരൻ സൃഷ്ടിക്കാറുണ്ട്. പക്ഷെ ഒരു പുഴുവിനെ പോലും ഈശ്വരൻ പക്ഷികളുടെ കൂട്ടിലേക്ക് കൊണ്ടിട്ട് കൊടുക്കാറില്ല. തനിക്ക് വേണ്ട പുഴു എവിടെയാണെന്ന് ആര് കണ്ടെത്തണം? ഈശ്വരൻ കണ്ടെത്തേണ്ടതുണ്ട്, അല്ലെങ്കിൽ പുഴുക്കൾ ഈ പക്ഷികൾ കണ്ടെത്തേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു തലത്തിലേക്ക് നമുക്ക് മാറി ചിന്തിക്കാൻ സാധിക്കുക. അവസരങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്, ആ അവസരങ്ങൾ നമുക്ക് വിനിയോഗിച്ചാൽ മാത്രം മതി. പലരും അവസരങ്ങൾ വിനിയോഗിക്കുകയല്ല ഈ ഒരു സിറ്റുവേഷൻ. ഇപ്പൊ ഞാൻ ഇപ്പോ ഒരുപക്ഷെ എന്നെ കേട്ട് കുട്ടികളും ക്ലാസ് കേൾക്കുന്നതോടൊപ്പം തന്നെ ചിലരെങ്കിലും ഈ അത് മിനിമൈസ് ചെയ്തിട്ട് മറ്റു പല കാര്യങ്ങളിലേക്കും വാട്സാപ്പിലേക്കും മറ്റു കാര്യങ്ങളിലേക്കും പോകുന്ന നിരവധി ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റും. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് ഈ ഒരു വെർച്വൽ പ്ലാറ്റ്ഫോമിൽ ഇവിടെ വിദ്യാഭ്യാസത്തിന്റെ റെസ്പോൺസിബിലിറ്റി നമ്മൾ തന്നെയാണ് ഏറ്റെടുക്കേണ്ടത്. ഇവിടെ അധ്യാപകർ കാണില്ലല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് എനിക്ക് എന്തും ചെയ്യാം, എനിക്ക് മാറി ചെയ്യാമെന്ന് വിചാരിക്കുന്ന വലിയ അപകടമാണ്. കാരണം എന്റെ ഒരു കാഴ്ചപ്പാടിൽ പറയുകയാണെങ്കിൽ നിങ്ങൾ ലോകത്തിൽ ആരെ വേണമെങ്കിലും പറ്റിച്ചോളൂ, അധ്യാപകരെ പറ്റിച്ചോളൂ, മറ്റുള്ളവരെ പറ്റിച്ചോളൂ, നാട്ടുകാരെ പറ്റിച്ചോളൂ, ആരെ പറ്റിച്ചാലും കുഴപ്പമില്ല. പക്ഷെ നിങ്ങളെ തന്നെ പറ്റിച്ചാൽ നഷ്ടപ്പെടുന്ന നമ്മുടെ വ്യക്തിത്വമായിരിക്കും.
അതൊരിക്കലും ഇല്ലാതാക്കരുത്. വ്യക്തിത്വം എന്ന് പറയുന്നത് ഞാൻ തന്നെ എനിക്ക് വേണം, അതായത് ഞാൻ തന്നെ ക്രിയേറ്റ് ചെയ്യുന്ന, അതുകൊണ്ടാണ് എനിക്ക് എന്റെ കുലം മഹിമയെ കുറിച്ച് ഒരിക്കലും അഭിമാനവും ഇല്ല, ഇല്ലെന്ന് പറഞ്ഞു സങ്കടവും. ഞാൻ ഇന്ന കുലത്തിൽ ജനിച്ചില്ല, അല്ലെങ്കിൽ ഇന്ന വീട്ടിൽ ജനിച്ചില്ല, കുടുംബ മഹിമ ഇതിനെക്കുറിച്ച് ഞാൻ അഭിമാനിക്കാറില്ല, ഇതില്ലെന്നോർത്ത് സങ്കടപ്പെടാറില്ല. ഇനി സൗന്ദര്യം എനിക്ക് ഗ്ലാമർ ഇല്ലല്ലോ, അതില്ലല്ലോ, അതിനെക്കുറിച്ച് ഞാൻ സങ്കടപ്പെടാറില്ല, ഉണ്ടെന്നോർത്ത് എനിക്ക് അഭിമാനിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇതൊന്നും ഞാൻ ഉണ്ടാക്കിയതല്ല, ഇതൊക്കെ എനിക്ക് തന്നതാണ് അല്ലെങ്കിൽ കിട്ടിയതാണ്. ഉണ്ടെങ്കിലുണ്ട്, ഇല്ലെങ്കിൽ ഇല്ലാന്ന്. പക്ഷെ എന്റെ സ്വഭാവം എന്ന് പറയുന്നത് ഞാൻ സൃഷ്ടിക്കപ്പെട്ടതാണ്, അത് ഞാൻ തന്നെ ഉണ്ടാക്കിയെടുത്തതാണ് എന്റെ പേഴ്സണാലിറ്റി എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു തലങ്ങളിലേക്ക് നമുക്ക് എത്തപ്പെടാൻ സാധിക്കും. അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് കോളേജിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷെ വിശ്വാസമാണ് ഉടനെ ഒരു അവസരത്തിൽ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുന്ന ഒരു ആശയമുണ്ട്. നമുക്ക് എല്ലാവർക്കും ഓരോ വിദ്യാലയങ്ങൾ, ഓരോ കലാലയങ്ങൾ നമ്മളുടെ പണിയാണ്. നമുക്ക് എല്ലാവർക്കും അതിനുവേണ്ടി നിങ്ങൾ പൈസ മുടക്കേണ്ട ആവശ്യമൊന്നുമില്ല. പണിയേണ്ടത് എവിടെയാണെന്ന് അറിയോ? നമ്മളുടെയൊക്കെ മനസ്സിൽ തന്നെയാണ്, നമ്മുടെയൊക്കെ ഹൃദയത്തിൽ തന്നെയാണ് അത് പണിയേണ്ടത്. ഒരു പുതിയ കലാലയം പണിയേണ്ടത്. ആ പുതിയ കലാലയം പണിയുമ്പോൾ തീർച്ചയായിട്ടും ആ കലാലയം മനോഹരമായ ഒരു കലാലയമായിരിക്കണം, നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു കലാലയം. ഈ കലാലയത്തിന് ഒരു പ്രിൻസിപ്പിൾ ഉണ്ടാവും. ആ പ്രിൻസിപ്പിൾ ആരാണെന്ന് അറിയാവോ? നമ്മളുടെ മനസ്സാക്ഷി തന്നെയാണ്. അതായത് ഒരു മനസ്സാക്ഷിയുടെ വസ്ത്രം അണിഞ്ഞുകൊണ്ടിരിക്കുന്ന ഈശ്വരീയതയാണ് നമ്മുടെ യഥാർത്ഥ പ്രിൻസിപ്പിൾ, നമ്മുടെ മനസ്സിന്റെ ഉള്ളിലുള്ള പ്രിൻസിപ്പിൾ. അപ്പൊ മനസ്സാക്ഷിക്ക് നിരക്കാത്തതായിട്ടൊന്നും ചെയ്യരുതെന്ന് പറയും. അത് നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മൾ ഈ പഠിക്കുന്നത് കൊണ്ടോ നേടിയ വിദ്യാഭ്യാസം കൊണ്ടോ ഗുണമുണ്ടാവില്ല. കാരണം സ്വാർത്ഥമായ താല്പര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രവർത്തിച്ചതൊന്നായി പോയില്ലേ? അപ്പൊ നമ്മുടെ വ്യക്തിത്വം അവിടെ നഷ്ടപ്പെട്ടു പോകും. അപ്പൊ മനസ്സാക്ഷിയുടെ കുപ്പായം അണിഞ്ഞിരിക്കുന്ന യഥാർത്ഥ ഈശ്വരൻ തന്നെയാണ് നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ നമ്മൾ സൃഷ്ടിക്കപ്പെട്ട കലാലയത്തിന്റെ പ്രിൻസിപ്പിൾ എന്നൊരു സത്യം തിരിച്ചറിയാണ്. അവിടെ അധ്യാപകരായിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്. ധാർമ്മികതയുണ്ട്, മാനുഷിക മൂല്യങ്ങളുണ്ട്, നന്മകളുണ്ട്, നല്ല ചിന്തകളുണ്ട്, സഹാനുഭൂതിയുണ്ട്, അങ്ങനെ ഒരുപാട് നല്ല ഗുണങ്ങൾ. അതൊക്കെ നമ്മുടെ അധ്യാപകരായിട്ട് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കാം നമ്മുടെ മനസ്സിന്റെ കലാലയത്തിൽ. ഓരോ ദിവസവും നമ്മൾ പഠിക്കുന്ന പാഠങ്ങൾ എന്ന് പറയുന്ന ഓരോ സ്ത്രീകളാണ്. അതുകൊണ്ടാണ് നമ്മൾ ഒരു വർഷക്കാലം കൊണ്ടൊരു ക്ലാസ് റൂം നമ്മൾ പണിത് തീർക്കുകയാണ്. ഓരോ വർഷവും നമ്മൾ ചെയ്യുന്നത് അതേ പ്രവർത്തനങ്ങൾ തന്നെയാണ്. അപ്പൊ അവിടെ ആ നന്മയുടെ തലങ്ങളിൽ ഒരു മനസ്സാക്ഷിയുടെ ആ ഒരു ഈശ്വരീ ആ കുപ്പായം അണിഞ്ഞിരിക്കുന്ന ഈശ്വരനെ പ്രിൻസിപ്പിളായി വെച്ചുകൊണ്ട് ധാർമ്മിക മൂല്യങ്ങളും മാനുഷിക മൂല്യങ്ങളും സത്യസന്ധതയും നിഷ്കളങ്കത്വം ഒക്കെ ഒരു ചേർത്തുകൊണ്ട് കുറെ അധ്യാപകരെയും നമ്മൾ സൃഷ്ടിക്കപ്പെട്ടുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്? വളർത്തുകയാണ്. അങ്ങനെ ഒരു നല്ല കലാലയം പണിയാൻ സാധിച്ചാൽ അവിടെ ഒരു ക്ലാസ് റൂമിൽ നമുക്കൊരു ഇരിപ്പിടം ഉണ്ടാവും. ആ ഇരിപ്പിടത്തെ നമ്മൾ പറയുന്നത് ഒരു നല്ല ശീലങ്ങളുടെ ഇരിപ്പിടമാണ്. നല്ല രീതിയിൽ നമ്മൾ നല്ലൊരു ശീലം, നമ്മളൊരു ക്രിയ, അതാണ് നമ്മുടെ പേഴ്സണാലിറ്റി, നമ്മളായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തൊന്ന്. അവിടെ നമ്മൾക്കൊരു ഇരിപ്പിടം ഉണ്ട്, നമ്മൾക്കൊരു ഇരിപ്പിടം ഉണ്ടാകുകയാണ്. ആ ഇരിപ്പിടത്തിൽ ഇരിക്കുന്നവരാണ് യഥാർത്ഥത്തിൽ ജീവിതത്തിൽ വിജയിക്കുന്നത്. എപ്പോഴും പറയും, ചെറിയ ചെറിയ പ്രശ്നങ്ങളിൽ പരാജയപ്പെട്ടു പോകുമ്പോൾ ഞാൻ ഒന്ന് രണ്ട് തവണ പരാജയപ്പെട്ടു, ഇനി എനിക്കൊന്നും ആവില്ല എന്ന് പറഞ്ഞു പോകുന്നവർ അവരാണ് യഥാർത്ഥത്തിൽ പരാജയപ്പെടുന്നവർ. എന്നാൽ എത്ര പരാജയങ്ങളിൽ നിന്നായാലും, എത്ര പരാജയങ്ങളുടെ കൈപ്പുനീര് കുടിച്ചു കഴിഞ്ഞാലും വീണ്ടും അവർ പ്രയത്നിക്കുന്നെങ്കിൽ അവരൊരിക്കലും ജീവിതത്തിൽ പരാജയപ്പെടില്ല. അവർ വിജയത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർ അവസാനിപ്പിച്ചാൽ മാത്രമല്ലേ പരാജയപ്പെട്ടെന്ന് പറയാൻ പറ്റുള്ളൂ. അവർ അറ്റംപ്റ്റുകൾ നടക്കുകയാണ്. നമ്മൾ അറ്റംപ്റ്റുകൾ ഫെയിലർ ആവാം, പക്ഷെ അറ്റംപ്റ്റ് നടന്നൊരിക്കലും ഫെയിലർ ആവരുത്. ജീവിതത്തിൽ തിക്ത അനുഭവങ്ങളുണ്ടാവും, പ്രശ്നങ്ങളുണ്ടാവും. അതിൽ നിന്ന് നമ്മൾ മുന്നോട്ട് പോകേണ്ട നല്ല ശീലങ്ങളോടുകൂടി. അതുകൊണ്ടാണ് നല്ല ശീലങ്ങളുടെ ഒരു ഇരിപ്പിടം നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ സൃഷ്ടിക്കപ്പെട്ട ഒരു കലാലയത്തിൽ ഉണ്ടാവണമെന്ന് പറയുന്നത്. അപ്പൊ ആ തരത്തിലുള്ള ഒരു കലാലയത്തെ നമുക്ക് സൃഷ്ടിക്കപ്പെടുമെങ്കിൽ മാത്രമേ യഥാർത്ഥ വിദ്യാഭ്യാസം പൂർത്തീകരണമാവുള്ളൂ. അതൊരു പാഠമാണെന്ന് നിങ്ങൾ കരുതരുത് കേട്ടോ. കാരണം വിദ്യാഭ്യാസത്തിന്റെ ഒരു ഏറ്റവും അധികം നമ്മൾ തിരിച്ചറിയേണ്ട ഒരു പോസിറ്റീവ് എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലേക്ക്. വിദ്യാഭ്യാസത്തിന്റെ വേരുകൾ എപ്പോഴും കയ്പ് നിറഞ്ഞാണ്. അതും ഏറ്റവും കയ്പുള്ളതൊന്നാണ് വിദ്യാഭ്യാസത്തിന്റെ ആഴത്തിലേക്കുള്ള വേരുകൾ യാത്ര എന്ന് പറയും. പക്ഷെ അതിന്റെ ഫലമോ അതിന്റെ ഏറ്റവും മധുരമുള്ളതായിരിക്കും. അപ്പൊ കയ്പ് നിറഞ്ഞ ഒരു വേരുകൾ ഉള്ളിലേക്ക് പോകുമ്പോഴാണ് പുറമേ ഉണ്ടാവുന്ന ഫലങ്ങൾ മധുരമായി തീരുന്നത്. അപ്പോൾ ബുദ്ധിമുട്ടുകളും യാതനകളും വേദനകളും ഒക്കെ സഹിച്ച് നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ടുള്ള യാത്രകൾക്ക്, ജീവിത ലക്ഷ്യങ്ങൾക്ക് ഉള്ളൊരു മാർഗമാണ് യഥാർത്ഥത്തിൽ ഈ എഡ്യൂക്കേഷൻ. അതിനെ നമ്മൾ ആ തരത്തിൽ തന്നെ കാണുക. ഓപ്പർച്യൂണിറ്റികളെ അങ്ങനെ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കണം. അവസരങ്ങളായിട്ട് നമുക്ക് ഈ പ്രശ്നങ്ങളെ കാണാനായിട്ട് സാധിക്കണം. അങ്ങനെയെങ്കിൽ നമുക്ക് എല്ലാവർക്കും ലൈഫിൽ ഒരുപാട് സക്സസ് ആവാൻ സാധിക്കും. എനിക്കും നിങ്ങൾക്കൊക്കെ ജീവിതത്തിൽ ഒരുപാട് വിജയിക്കാൻ സാധിക്കും. ചുറ്റുപാടും കാണുന്ന എന്തിനേയും നമുക്ക് ജീവിത വിജയങ്ങൾക്ക് വേണ്ടി യൂസ് ചെയ്യാൻ സാധിക്കും. നമുക്കറിയാം, ഇപ്പോ നിങ്ങൾ എല്ലാവരുടെയും ഇരിക്കുന്ന വില കൂടിയ മൊബൈൽ ഫോണുകൾ ഇല്ലേ, ഈ അടുത്ത കാലത്ത് നമ്മൾ കണ്ടിട്ടുള്ള ഒരുപാട് കാഴ്ചകൾ. ആ മൊബൈൽ ഫോൺ കൊണ്ട് ഞാനും നിങ്ങളുമൊക്കെ
ചെയ്യുന്ന കാര്യങ്ങൾ വാട്സാപ്പിലും ഫേസ്ബുക്കിലും ഒക്കെ നമ്മൾ കയറി ഒരുപാട് നമ്മുടെ വിലയേറിയ സമയങ്ങൾ നഷ്ടപ്പെടുന്നു അല്ലാതെ അതിലൂടെ നമുക്ക് ഒരു പുതിയത് കണ്ടെത്താൻ അല്ലെങ്കിൽ ക്രിയേറ്റിവിറ്റി ഉണ്ടാക്കാനും നമുക്ക് സാധിച്ചിട്ടുണ്ടാവില്ല. അപ്പൊ നമുക്ക് ഈ അടുത്ത കാലത്ത് കണ്ട ചില വീഡിയോകൾക്ക് കാണാൻ സാധിക്കും, ഒരു ചൂണ്ടയും അത് 5 രൂപയുടെ ഒരു ചൂണ്ട 2 രൂപയുടെ ടങ്കീസും കൂട്ടിക്കെട്ടി ഒരു മണ്ണിരയെ കുഴുത്തി അതിലിങ്ങിട്ട് വെള്ളത്തിലേക്ക് ഇട്ടിട്ട് മീൻ പിടിച്ച് അത് വീഡിയോ എടുത്ത് യൂട്യൂബിലിട്ട് ആയിരങ്ങൾ ഉണ്ടാക്കിയ കുട്ടികൾ നമുക്കറിയാം. അല്ലെങ്കിൽ ഒരു ചിക്കൻ മേടിച്ച് മസാല പുരട്ടി ബക്കറ്റിലിട്ടിട്ട് അത് മണ്ണിൽ കുഴിച്ചിട്ട് അതിന്റെ മേലിൽ തീ ഇട്ടിട്ട് അത് കുറച്ച് കഴിഞ്ഞെടുത്ത് എല്ലാവരും കൂടെ തിന്ന് അത് യൂട്യൂബിലിട്ടിട്ട് ബക്കറ്റ് ചിക്കൻ എന്ന പേരിൽ ലക്ഷങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ആൾക്കാരെ നമുക്കറിയാം. അതായത് അവസരങ്ങളെ അവർ വിനിയോഗിച്ചു, കിട്ടിയ കാര്യങ്ങളെ അവർ യൂസ് ചെയ്യാൻ പോകുന്ന ലോകം എന്ന് പറയുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റേതാണ്. അത് വ്യത്യസ്തമായ കാര്യങ്ങൾ ചെയ്യുന്നവർക്കാണ് ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കുന്നത്. അവിടെ ഒന്നുമില്ല സാർ എന്റെ കൈവശം, അല്ലെങ്കിൽ എനിക്കൊന്നും അങ്ങനെ ഇല്ല, സമ്പാദ്യങ്ങളില്ല എന്റെ മറ്റുള്ളവരെ എനിക്കൊന്നും, അല്ലെങ്കിൽ എന്റെ കുടുംബപരമായിട്ട് എനിക്ക് സമ്പത്തിൽ ഒന്നുമില്ല. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ബുദ്ധിയുണ്ടെങ്കിൽ നമുക്ക് കഴിവുണ്ടെങ്കിൽ എവിടെ എത്തിച്ചേരാൻ സാധിക്കും? സീറോയിൽ നിന്ന് നമുക്ക് ആരാകാം, ഹീറോ ആയിട്ട് മാറാൻ സാധിക്കും. ഞാനൊരു കഥ പറയാം, നിങ്ങൾക്കത് ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് ഉറപ്പാണ്. ഒരു നല്ലൊരു ചെറുപ്പക്കാരൻ, നല്ല വിദ്യാസമ്പന്നനാണ്. ആ ചെറുപ്പക്കാരൻ അങ്ങനെ എന്ത് ചെയ്യണമെന്ന് ആഗ്രഹിച്ച് ചിന്തിച്ചുകൊണ്ട് അങ്ങനെ യാത്ര പോവുകയാണ്. ഒരു ബസ് സ്റ്റോപ്പിൽ എത്തിയപ്പോൾ അവിടെ ആരെയും കാണുന്നില്ല. അദ്ദേഹം ബസ് സ്റ്റോപ്പിൽ അങ്ങനെ വെയിറ്റ് ചെയ്തു, കുറച്ചു നേരം അവിടെ ഇരുന്നു. അങ്ങനെ നോക്കുമ്പോൾ 3 കല്ലുകൾ അദ്ദേഹം കൊണ്ടുവച്ചു. ആ കല്ലുകളുടെ അടുത്തേക്ക് അവിടെ കിടന്നൊരു പഴയ കലവും കഴുകി വൃത്തിയാക്കി കൊണ്ടുവച്ചു. ആ കലത്തിനകത്തെ കുറച്ച് വെള്ളമൊഴിച്ചു, അതിലൊരു ഉണ്ട കല്ലെടുത്തിട്ടു, എന്നിട്ട് അതിനടിയിലേക്ക് കുറച്ച് വിറക് കഷ്ണം വെച്ച് തീ കൊളുത്തി കത്തിക്കാൻ തുടങ്ങി. ഒരു മരത്തിന്റെ കമ്പ് കൊണ്ട് അത് ഇളക്കാനും തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ അതിലെ ഒരാൾ വന്നു. അദ്ദേഹം നോക്കുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ കലത്തില് വെള്ളം വെച്ച് തീ കത്തിച്ചിട്ട് എന്തോ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്, എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ ചോദിച്ചു, നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? അപ്പൊ ചെറുപ്പക്കാരൻ പറഞ്ഞു, ഞാൻ സൂപ്പ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ആകാംക്ഷ, സൂപ്പോ? അത് കൊള്ളാൽ, എന്ത് സൂപ്പാണ്? അപ്പോൾ ചെറുപ്പക്കാരൻ പറഞ്ഞു, സ്റ്റോൺ സൂപ്പാണ് ഉണ്ടാക്കുന്നത്, കല്ലുകൊണ്ടാണ് സൂപ്പ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു. അപ്പൊ ചോദിച്ചു, സ്റ്റോൺ സൂപ്പോ? ഞാൻ ഇതുവരെ കുടിച്ചിട്ടില്ലല്ലോ. അപ്പൊ പറയാണ്, സ്റ്റോൺ സൂപ്പ് വളരെ ഭംഗിയായിട്ട് എനിക്ക് ഉണ്ടാക്കാൻ അറിയാം, എന്താ ടേസ്റ്റ് എന്നറിയാവോ, ഞാനത് ഭംഗിയായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ വന്ന ആൾക്ക് വളരെ ആകാംക്ഷ കൂടി, അപ്പോഴും ചെറുപ്പക്കാരൻ വളരെയധികം ശ്രദ്ധയോടെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും ആകാംക്ഷ കൂടിയിട്ട് ഇയാൾ ചോദിച്ചു, അത് റെഡിയാവോ, നല്ലതാവോ, എനിക്ക് കിട്ടുമോ? പറയാണ്, നല്ലതാവും, പക്ഷെ എനിക്കൊരു ചെറിയ കുഴപ്പം ഇന്ന് ഉണ്ടായിട്ടുണ്ടെന്ന് ചെറുപ്പക്കാരൻ പറയുന്നു. ചോദിച്ചു, എന്താണെന്ന് ചോദിച്ചു. ഇയാൾക്ക് ആകാംക്ഷ കൂടി, സ്റ്റോൺ സൂപ്പ് എനിക്ക് നന്നായി ഉണ്ടാക്കാൻ അറിയാം, പക്ഷെ സ്റ്റോൺ സൂപ്പിൽ ഇടേണ്ട ഒരു ഇൻഗ്രീഡിയൻസ്, ഒരു വസ്തു ഇന്ന് ലഭിക്കാതെ പോയി. അപ്പൊ അതെന്താണെന്ന്? സൂപ്പ് കുടിക്കാനുള്ള ഒരു ആകാംക്ഷയുണ്ട്. അപ്പോൾ പറഞ്ഞു, ഒരു തക്കാളിയുടെ കുറവ് കൊണ്ടാണോ സൂപ്പിന് ടേസ്റ്റ് കുറയുന്നത്? അത് ഞാൻ കൊണ്ടുവരാമെന്ന് പറഞ്ഞ് ഇദ്ദേഹം എവിടെയോ പോയി ഒരു തക്കാളി സംഘടിപ്പിച്ചുകൊണ്ടും ചെറുപ്പക്കാരൻ കൊടുത്തു. അദ്ദേഹം അത് വാങ്ങി, കഴുകി, അത് വെള്ളത്തിലേക്ക് ഇട്ടു, ഇളക്കാൻ തുടങ്ങി. കുറച്ചു കഴിഞ്ഞ് മറ്റൊരാൾ ഇതുപോലെ വന്നപ്പോൾ അദ്ദേഹം ചോദിച്ചു, ഇതെന്താ ഉണ്ടാക്കുന്നത്? സ്റ്റോൺ സൂപ്പാണെന്ന് പറഞ്ഞു, വിവരങ്ങളൊക്കെ പറഞ്ഞു. അതിനുശേഷം ചെറുപ്പക്കാരൻ പറഞ്ഞു, സൂപ്പ് എനിക്ക് ഭംഗി ഉണ്ടാക്കാൻ അറിയാം, പക്ഷേ ഇന്ന് സൂപ്പിലിടേണ്ട ഒരു ഇൻഗ്രീഡിയൻസ് കിട്ടാതെ പോയി. അതേതാണെന്ന് ചോദിച്ചു. അത് ക്യാരറ്റ് ആണെന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങനെ പോയിട്ട് ഒരു ക്യാരറ്റ് സംഘടിപ്പിച്ചു കൊണ്ടുവന്നു. അങ്ങനെ അദ്ദേഹം സംസാരിച്ചു. 6 ആൾക്കാർ ഓരോ സാധനങ്ങൾ വീതം കൊണ്ടുവന്നു, അങ്ങനെ കലത്തിലിട്ട് ഇളക്കി അതങ്ങനെ മനോഹരമായ സൂപ്പായിട്ട് മാറി. ചെറുപ്പക്കാരൻ അവർ കാണാതെ കല്ലെടുത്ത് കളഞ്ഞു, എല്ലാവരും ചേർന്ന് സൂപ്പ് കുടിക്കുകയാണ് ചെയ്തത്. അതാണ് സീറോയിൽ നിന്ന് നമുക്ക് എങ്ങനെ ഹീറോ ആയിട്ട് മാറാൻ സാധിക്കും, ഒന്നുമില്ലായ്മയിൽ നിന്ന്. അദ്ദേഹത്തിന്റെ കൈവശം ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ആ ഇല്ലായ്മയിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്, വളർന്ന് വലുതായി മാറിയത്. അപ്പൊ എനിക്കും നിങ്ങൾക്കും ഇവിടെ നേടുന്ന വിദ്യാഭ്യാസം, ഞാൻ പറഞ്ഞു വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു മാർഗമല്ല, അതൊരു ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി ഒരു ലക്ഷ്യമല്ല, ഒരിക്കലും ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള ഒരു മാർഗം മാത്രമാണ്, ഒരു വേ മാത്രമാണ്. അപ്പൊ അതുകൊണ്ട് ഇവിടെ പഠിക്കുന്ന ഓരോ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തില് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കും നമ്മൾ തിരിച്ചറിയുക. അപ്പോ ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യമുണ്ട്, എന്നെ സംബന്ധിച്ചോളം ഞാൻ പ്രൊഫഷണൽ പഠിച്ച എഞ്ചിനീയറിംഗ് ശേഷം ചിന്തിച്ചു, ഞാൻ പഠിച്ച 4 വർഷക്കാലങ്ങൾ എഞ്ചിനീയറിംഗിന് വേണ്ടി ചിലവഴിച്ച സമയങ്ങളൊക്കെ നഷ്ടമാണല്ലോ, വേസ്റ്റ് ആയി പോയല്ലോ, എനിക്ക് ഈ പറയുന്ന സൈക്കോളജിയിലേക്ക് ആദ്യമേ തന്നെ വന്നാൽ മതിയായിരുന്നല്ലോ എന്ന് ചിന്തിച്ചിട്ടുണ്ടായിരുന്നു ഒരുപാട് നിമിഷങ്ങൾ ഉണ്ടായിരുന്നു പണ്ട്. എന്നാൽ ഏകദേശം 2012 കാലഘട്ടത്തിൽ കേപ്പ് IHRD കോളേജുകളുടെ എഞ്ചിനീയറിംഗ് കോളേജുകൾക്ക് വേണ്ടി ഒരു സൈക്കോളജിസ്റ്റിന് ആവശ്യമുണ്ടെന്ന് പറയുകയുണ്ടായി. അപ്പൊ ആ സമയത്ത് ഒരു ആപ്ലിക്കേഷൻ കൊടുത്തിട്ട് ഞാൻ സൈക്കോളജിസ്റ്റ് ആയിട്ട് അവിടെ ചെല്ലുമ്പോൾ ഒരുപാട് ആൾക്കാർ ഇന്റർവ്യൂവിന് വന്നിട്ടുണ്ടായിരുന്നു. PhD സൈക്കോളജി കഴിഞ്ഞ ആൾക്കാർ, അങ്ങനെ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ, അങ്ങനെ ഒരുപാട് ആൾക്കാർ സൈക്കോളജിസ്റ്റുകളായിട്ടും കൗൺസിലേഴ്സ് ആയിട്ടൊക്കെ അവിടെ ഇന്റർവ്യൂവിന് വന്നിരുന്നു. അങ്ങനെ എന്നേക്കാൾ ഏറെ യോഗ്യതയുള്ള ആൾക്കാരെ എല്ലാം മറികടന്നുകൊണ്ട് എനിക്ക് അന്നവിടെ
അഡ്മിഷൻ അല്ലെങ്കിൽ ഇത് കിട്ടിയെങ്കിൽ അപ്പോയിന്റ്മെന്റ് കിട്ടിയെങ്കിൽ അതിന് ഒരേ ഒരു കാരണമാണ് ഉണ്ടായിരുന്നത്, അതായത് സൈക്കോളജിയിൽ വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല. പക്ഷേ എഞ്ചിനീയറിംഗ് പഠിച്ച ഒരാൾ സൈക്കോളജിസ്റ്റ് കൂടി ആയപ്പോൾ എഞ്ചിനീയറിംഗ് കുട്ടികളെയും അധ്യാപകരെയും കൈകാര്യം ചെയ്യാൻ ഏറ്റവും ആപ്റ്റ് ആയ ഒരാൾ ഇദ്ദേഹമാണെന്ന് തിരിച്ചറിയുകയാണ് അവരുണ്ടായത്. അവിടെയാണ് ഞാൻ ചിന്തിച്ചത്, 4 വർഷക്കാലം എഞ്ചിനീയറിംഗ് പഠിച്ചത് എന്റെ ജീവിതത്തിൽ പ്രയോജനപ്പെട്ടില്ലെങ്കിലും ഇപ്പോൾ എനിക്കൊരു ജോലി കിട്ടാൻ വേണ്ടി അത് പ്രയോജനപ്പെട്ടല്ലോ എന്ന് ഞാൻ വിചാരിച്ചത്. അപ്പൊ അതുകൊണ്ട് നാം തിരിച്ചറിയുക കടന്നു പോകുന്ന ഓരോ സമയങ്ങളിൽ. അപ്പൊ ഞാൻ നഷ്ടബോധം തോന്നി, എഞ്ചിനീയറിംഗ് പഠിച്ച സമയത്ത് കുറച്ചുകൂടെ എൻജോയ് ചെയ്യാമായിരുന്നു, കുറച്ചുകൂടെ ആസ്വദിക്കാമായിരുന്നു ആ നിമിഷങ്ങൾ എന്ന് നമ്മൾ ചിന്തിച്ചു പോയി. അതുകൊണ്ട് ഈ ഒരു നിമിഷം, ഈ ഒരു സമയം എന്ന് പറയുന്നത് നമുക്ക് സന്തോഷിക്കാൻ വേണ്ടി തന്നെയുള്ളതാണ്, നമുക്ക് ആസ്വദിക്കാൻ വേണ്ടി തന്നെയുള്ളതാണ്. കാരണം സന്തോഷം എന്ന് പറയുന്നത് പുറമേയിരിക്കുന്ന ഒന്നല്ല, ചുറ്റുപാടുകളെ നോക്കിക്കൊണ്ട് അവരെന്നോട് അങ്ങനെ പറഞ്ഞു, ഇവർ എന്നോട് പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു, അപ്പൊ ഞാൻ സങ്കടപ്പെടാനിരിക്കുക, അല്ലെങ്കിൽ അവർ ചിരിച്ചു കാണിച്ചാൽ എനിക്ക് ഭയങ്കര സന്തോഷം, അവർ ദേഷ്യപ്പെട്ടാൽ എനിക്ക് ഭയങ്കര സങ്കടം, അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവരുത്. സന്തോഷം നമ്മളുടെ ഉള്ളിൽ തന്നെയാണുള്ളത്, നമുക്ക് സന്തോഷിക്കാൻ സാധിക്കണം. അതിന് പ്രത്യേക കാരണങ്ങളുടെ ആവശ്യമില്ല, കാരണങ്ങൾ കണ്ടെത്താൻ പോകുന്നവരെപ്പോഴും സന്തോഷിക്കാറില്ല, അവർ ദുഃഖിക്കാറ് മാത്രമേ ഉള്ളൂ. നമുക്ക് സന്തോഷിക്കാൻ നമ്മുടെ മുമ്പിൽ അവസരങ്ങൾ, നമ്മളിപ്പോൾ നല്ല കലാലയത്തിൽ എത്തപ്പെട്ട് ഒരുപാട് സൗഹൃദങ്ങള്, ഒരുപാട് നല്ല അധ്യാപകർ, ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നു. എനിക്കിവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, കാരണം എന്നെ ഈ ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്നത് അതിനൊരു ഉദ്ദേശ ലക്ഷ്യമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ മനസാക്ഷിയുടെ കോട്ട് അണിഞ്ഞുകൊണ്ടിരിക്കുന്ന ഈശ്വരൻ നമ്മുടെ ഉള്ളിലിരിക്കുന്നു. അപ്പൊ അതിനൊരു ഒരു തത്വമുണ്ട്, അല്ലെങ്കിൽ എന്താണ് ഞാനിവിടെ ചെയ്യേണ്ടതെന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. അപ്പൊ എനിക്ക് വരുന്ന തലമുറയ്ക്ക് വേണ്ടി, വരുന്ന അടുത്ത തലമുറയ്ക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം, നമുക്കറിയാം ജൂൺ 5ാം തീയതിയാണ്, അടുത്ത ജൂൺ 1ാം തീയതിയാണ്, ജൂൺ 5ാം തീയതി പരിസ്ഥിതി ദിനമാണ്, പ്രകൃതിയെക്കുറിച്ച് ചിന്തിക്കുന്ന ദിനമാണ്. അപ്പൊ നമ്മളെല്ലാവരും പ്രകൃതിക്ക് ഏറ്റവും അനുകൂലമായിട്ട് പെരുമാറുക, ഇടപെടുക എന്നുള്ളത് ഒരു വലിയ നന്മയാണെന്ന് തിരിച്ചറിയാൻ സാധിക്കുന്നത്. പ്രകൃതിയോടൊത്ത് ജീവിക്കുക എന്ന് പറയില്ലേ, കാരണം ഇന്ന് നോക്കൂ, ഈ ഒരു കോവിഡ് എന്ന കാര്യം ബാധിച്ചിരിക്കുന്നത് മനുഷ്യന് മാത്രമാണ്, മറ്റൊരു ജീവികളെയും ബാധിച്ചിട്ടില്ല. ലോകത്തിലുണ്ടാവുന്ന എല്ലാ പ്രശ്നങ്ങളും ഫേസ് ചെയ്യുന്ന മനുഷ്യൻ മാത്രമാണ് അല്ലെ, ഒരു പുലി പോലും ആത്മഹത്യ ചെയ്തതായിട്ട് നമ്മൾ കേട്ടിട്ടില്ല, ഒരു സിംഹം പോലും ടെൻഷൻ അടിച്ചിട്ടാണ്, അവരൊക്കെ പ്രകൃതിയോട് ചേർന്നാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ വരാൻ പോകുന്ന ദിവസങ്ങൾ അല്ലെങ്കിൽ നാളുകളെ നമുക്ക് പ്രകൃതിയെ കൂടി അറിഞ്ഞിട്ട് നമുക്ക് മുന്നോട്ട് യാത്ര ചെയ്യാൻ സാധിക്കും. നമുക്കറിയാം ജൂൺ 5ാം തീയതി നമ്മൾ മരങ്ങൾ നടാറുണ്ട്, എല്ലാ വർഷവും കോളേജുകൾ സ്കൂളുകളിലൊക്കെ ചെയ്യുന്ന ഒരു കാര്യമാണ് മരങ്ങൾ നട്ടു വളർത്തുക എന്നുള്ളത്. പക്ഷേ എല്ലാ വർഷവും മരം നടന്ന് നമ്മൾ അതിന് മുമ്പത്തെ വർഷം വെച്ച് അതേ കുഴിക്കകത്തായിരിക്കും ഈ വർഷം എല്ലാ വർഷവും മരം നടാറുള്ളത്. പക്ഷെ അങ്ങനെ ഒരു മരം നടന്നുകൊണ്ട് വലിയ പ്രസക്തി ഉണ്ടെന്ന് ഞാൻ തിരിച്ചറിയുന്നില്ല. അപ്പൊ നമ്മള് മരങ്ങൾ, ഒരു മരമെങ്കിലും നട്ടു വളർത്തുക, കാരണം മരത്തിന് വളരെയേറെ പ്രസക്തിയുണ്ട് ഇല്ലേ. നമുക്കറിയാം ആയുർവേദത്തിൽ തന്നെ പറയുന്ന ഏറ്റവും മഹത്തരമായിട്ടുള്ള ഒരു ശ്ലോകമുണ്ട്, ഒരുപക്ഷെ സംസ്കൃതത്തിൽ ഞാനത് പറയുന്നത് അത് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് അറിയാൻ സാധിക്കും, സംസ്കൃതം പഠിക്കുന്ന ഒരാൾ അല്ലെ. ദശകൂപ സമവാപി എന്ന് പറയാം, ദശകൂപ സപ സമവാപി, ദശവാപി സമോഹൃത, ദശഹൃത സമപുത്രോ ദശപുത്ര സമദ്രുമ. അതായത് 10 കുളം എന്ന് പറയുന്നത് ഒരു നദിക്ക് തുല്യമാണെങ്കിൽ, 10 നദി എന്ന് പറയുന്നത് ഒരു സമുദ്രത്തിന് തുല്യമാണെങ്കിൽ, അത്തരം 10 സമുദ്രങ്ങൾ എന്ന് പറയുന്നത് 10 പുത്രന്മാർക്ക് തുല്യമാണെങ്കിൽ, 10 പുത്രന്മാർക്ക് തുല്യമാണ് ഒരു മരം എന്ന് പറയുന്നത്. ഈ അടുത്ത കാലത്ത് സുപ്രീം കോടതി വലിയൊരു പരാമർശം ഉണ്ടായിരുന്നു, ഡൽഹിയിലൂടെ പോകുന്ന വലിയൊരു റോഡ് അത് വികസിപ്പിക്കണമെങ്കിൽ ഒരുപാട് മരങ്ങൾ വെട്ടിമാറ്റണം, 2400 മരങ്ങൾ. സുപ്രീം കോടതിയിൽ എത്തിയപ്പോൾ സുപ്രീം കോടതിയിൽ പരാമർശം ഉണ്ടായി, മരം വെട്ടിമാറ്റണ്ട, റോഡ് വീതി കൂട്ടാൻ നിങ്ങൾക്ക് മരം വെട്ടണമെന്നുണ്ടെങ്കിൽ വെട്ടണ്ട, അതിന് പകരം അതിന്റെ വശങ്ങളിലൂടെ റോഡ് കടന്നു പോകട്ടെ എന്നാണ്. ഇതുപോലെ സ്ഥലത്ത് പ്രാക്ടിക്കൽ അല്ലാത്തതുകൊണ്ട് വീണ്ടും അതിന്റെ ചർച്ചകൾ വന്നു. അപ്പോൾ സുപ്രീം കോടതിയിൽ പരാമർശം, മരത്തിന് അതിന്റെ തുക പണം അടയ്ക്കാൻ പറഞ്ഞു. അപ്പോൾ അവർ മരത്തിന്റെ തടിയുടെ വില ഇട്ടിട്ടാണ് അതിന് വില നിശ്ചയിച്ചത്. അപ്പോഴാണ് സുപ്രീം കോടതിയിൽ പരാമർശം ഇപ്രകാരമായിരുന്നു, മരത്തിന്റെ വില എന്ന് പറയുന്നത് തടിയുടെ വിലയല്ല, പകരം മരം നിലനിൽക്കുന്നിടത്തോളം അത് പുറപ്പെടുവിക്കുന്ന ഓക്സിജന്റെ വാല്യുവാണ് മരത്തിന്റെ വില എന്ന് പറയുന്നത്. അപ്പോൾ ഒരു മരം എന്ന് പറയുന്നത് 10 പുത്രന്മാർക്ക് തുല്യമാണെന്ന് പറയുന്നതിന്റെ പ്രസക്തി നമുക്ക് എന്താണെന്ന് തിരിച്ചറിയാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു നന്മകൾ സമൂഹത്തിന് വേണ്ടി, പ്രകൃതിക്ക് വേണ്ടി ചെയ്യാൻ സാധിക്കട്ടെ. നമ്മൾക്ക് അടുത്ത തലമുറയ്ക്ക് വേണ്ടി പ്രകൃതിയെ നമുക്ക് നന്നായിട്ട് കൈമാറാൻ സാധിക്കണം. അപ്പോൾ ഓരോ വിദ്യാർത്ഥികളും ഓരോ ഘടകം ഈ സമൂഹത്തിന് വേണ്ടി എനിക്ക് എന്ത് കോൺട്രിബ്യൂഷൻ ചെയ്യാൻ പറ്റുമെന്നുള്ള ചിന്തയിലാണ്. കാരണം അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് മനുഷ്യന്റെ യഥാർത്ഥത്തിലുള്ള ഒരു ആരോഗ്യത്തിലേക്ക് മനുഷ്യൻ എത്തിച്ചേരുക എന്ന് പറയും. കാരണം ഒരു മനുഷ്യന്റെ ആരോഗ്യം എന്നാൽ എന്താണ്, നമ്മളൊക്കെ മനസ്സിലാക്കിയിരിക്കുന്ന ആരോഗ്യം അസുഖമില്ലാത്ത അവസ്ഥ എന്നുള്ളതാണ്. എന്നാൽ യഥാർത്ഥത്തിൽ അസുഖമില്ലാത്ത അവസ്ഥയല്ല ആരോഗ്യം എന്ന് പറയുന്നത്. ഒരാളുടെ ആരോഗ്യം എന്ന് പറയുന്ന 4 കാര്യങ്ങളെ സംബന്ധിച്ചാണ്. 1ാമത്തേത് മാനസികമായ ആരോഗ്യം, മനസ്സിന് നല്ല ബലമുണ്ടാവണം. 2ാമത്തേത് ശാരീരികമായിട്ടുള്ള ആരോഗ്യം, നല്ല ശാരീരിക ആരോഗ്യം ഉണ്ടാവണം.
മൂന്നാമത്തത് സാമ്പത്തികമായ ആരോഗ്യം, നാലാമത്തത് സാമൂഹ്യമായ ആരോഗ്യം. ഈ നാല് ആരോഗ്യങ്ങൾ ചേരുമ്പോഴേ ഒരു വ്യക്തി പൂർണ്ണമായ ആരോഗ്യമാണെന്ന് പറയാൻ പറ്റുള്ളൂ ഇല്ലേ. നമുക്കറിയാം വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ കണക്ക് പ്രകാരം കോവിഡ് എന്ന് പറയുന്നത് ലോകത്തിലെ 50% ആളുകളെയും ബാധിക്കുന്നുണ്ട്. പക്ഷെ ഒരു 45% ആൾക്കാരും അത് വന്നു എന്ന് പോലും അറിയില്ല. എങ്ങനെയുള്ള ആൾക്കാരാണെന്നറിയോ, റെസിസ്റ്റിംഗ് പവർ ഉള്ള ആൾക്കാരാണ്. ഈ റെസിസ്റ്റിംഗ് പവർ ഉണ്ടാവുന്നത് മരുന്ന് കഴിച്ചിട്ടില്ല, നല്ല ആഹാരം കഴിച്ചിട്ടാണ്. നല്ല ആഹാരശീലങ്ങൾ നമുക്ക് ആവശ്യമാണ് മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം. അത് എന്ത് കഴിക്കണം, ഒരു മനുഷ്യന് ഏറ്റവും വേണ്ട വൈറ്റമിൻസ് പ്രോട്ടീൻസ് ഒക്കെ കിട്ടാൻ എന്ത് കഴിക്കണം നമ്മൾ തിരിച്ചറിയണം. സംസ്കൃതം പഠിക്കുന്ന ആൾക്കാർക്ക് സമൂഹത്തിന് വേണ്ടി നൽകാൻ, കാരണം ലോക സാമ്പത്തിക വിദഗ്ധർ മുഴുവൻ പറയുകയാണ് വരാൻ പോകുന്ന കാലഘട്ടത്തിൽ സംസ്കൃതത്തിനും ആയുർവേദത്തിനും ഉണ്ടാകാൻ പോകുന്ന ഒരു വലിയൊരു പ്രസക്തി. കാരണം ആയുർവേദത്തിന്റെ ബേസ് എന്ന് പറയുന്നത് സംസ്കൃതത്തിനാണല്ലോ നിലനിൽക്കുക, ഉണ്ടാകുന്ന പ്രസക്തി. 2040 ലോകത്തിന്റെ ഇതില് ആയുർവേദത്തിന്റെ സ്ഥാനം, 80% ആൾക്കാരും ആയുർവേദത്തെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരായിരിക്കും. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾക്ക് തിരിച്ചറിയാം സംസ്കൃതത്തിലൂടെ സംസ്കൃതത്തിന്റെ പ്രസക്തിയും. അപ്പൊ ഒരുപാട് എല്ലാ കാര്യങ്ങളും ഡിപ്പെൻഡ് ചെയ്യപ്പെടുന്നതിലാണ്. ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും അറിഞ്ഞിട്ട് സമൂഹത്തിലേക്ക് പ്രചരിപ്പിക്കാനും സംസ്കൃതം എന്ന് പറയുന്ന ദേവഭാഷ പഠിച്ച നമുക്ക് എല്ലാവർക്കും ഒരു അവസരമുണ്ടായി എന്നുള്ളത് ഏറ്റവും, കാരണം ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു ഭാഷയായിട്ട് സംസ്കൃതം മാറപ്പെടും. ഇന്ന് തന്നെ ഇപ്പോൾ അറിയാം നമ്മുടെ രാജ്യത്ത് തന്നെ എത്രമാത്രം പ്രസക്തി ഉണ്ടായിട്ടുള്ളത്. കാരണം ഏറ്റവും പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു ഭാഷയായിട്ടാണ് സംസ്കൃതം അറിയപ്പെടുക. അങ്ങനെ ഒരു ഭാഷ പഠിക്കുന്നെങ്കിൽ ആ വ്യക്തി ഏതൊരു ഭാഷയും തിരിച്ചറിയാൻ സാധിക്കും. നമ്മൾ എന്തിനാണ് ഒരു ലാംഗ്വേജ് ഒരു ഭാഷ പഠിക്കുന്നതെന്ന് വെച്ചാൽ വെറുതെ ഒരു കമ്മ്യൂണിസ്റ്റ് വേണ്ടി മാത്രമല്ല ഒരു ഭാഷ പഠിക്കുക, പകരം നമ്മുടെ തലച്ചോറിലെ ഒരുപാട് ഭാഗങ്ങളെ ഉത്തേജിപ്പിക്കാൻ ഈ പറയുന്ന പഠനം കൊണ്ട്, വിദ്യാഭ്യാസം കൊണ്ട്, അല്ലെങ്കിൽ ലാംഗ്വേജിന്റെ പഠനം കൊണ്ട് നമുക്ക് സാധിക്കാൻ സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഇനി വരാൻ പോകുന്ന ആളുകൾ ഒരുപാട് സാധ്യതകളുള്ളൊരു ഭാഗമാണ് ഈ പറയുന്ന സംസ്കൃതം എന്ന് പറയുന്നത്. അവിടെ നാം തിരിച്ചറിയുക നമ്മുടെ ആരോഗ്യത്തെ സംബന്ധിച്ചൊരു കാര്യമാണ് നമ്മൾ പറഞ്ഞത്. ആരോഗ്യത്തില് ഈ പറയുന്ന നമ്മൾ കഴിക്കുന്ന ആഹാരം തന്നെ നമുക്ക് എന്തായി മാറണം, ഔഷധമായിട്ട് മാറേണ്ടതുണ്ട്. കാരണം നമ്മുടെ പഴയ സംസ്കാരം അങ്ങനെയാണ്. ഒരുപാട് നമ്മളിങ്ങനെ പഴയ തലമുറകളിലെ പഴയ കാര്യങ്ങളിലേക്കൊക്കെ തിരിച്ചു പോകാൻ വേണ്ടി ആളുകൾ ശ്രമിക്കുകയാണ്, എങ്ങനെ ജീവിച്ചിരിക്കാമെന്നതിനെ കുറിച്ച് ചിന്തിക്കാം. അപ്പൊ അത്തരം കാര്യങ്ങളെ കുറിച്ച് വ്യക്തമായിട്ട് കാര്യങ്ങൾ പറയുന്നതെല്ലാം നമ്മുടെ ആചാര്യന്മാർ ഓരോ വേദങ്ങളിലാവട്ടെ എന്തിലാവട്ടെ ഇതിലൊക്കെ പറയുന്നതും നമ്മുടെ ജീവിത രീതികളെ കുറിച്ചും ജീവിതത്തെ കൃത്യമായിട്ട് മെച്ചപ്പെടുന്നതിനെ കുറിച്ചാണ്. അപ്പൊ അതൊക്കെ പഠിക്കാനും മനസ്സിലാക്കാനും സാധിക്കുക എന്ന് പറയുന്ന വലിയൊരു ഭാഗ്യമല്ല നമുക്ക്. അവസരങ്ങൾ നമ്മുടെ മുമ്പിൽ ഒരുപാട് വന്ന് വാതിലുകൾ തുറക്കും. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പുഴുവിന്റെ കൂട്ടിലേക്ക് പുഴുവിനെ കൊണ്ട് ഈശ്വരൻ ഇട്ടുകൊടുക്കാറില്ല, പക്ഷെ പുഴുവിനെ കണ്ടെത്തേണ്ടത് പക്ഷികളുടെ കടമ തന്നെയാണ്. നമ്മുടെ മുമ്പിലേക്ക് വരുന്ന അവസരങ്ങളെ നമുക്ക് ആ തരത്തിൽ യൂട്ടിലൈസ് ചെയ്യാൻ സാധിക്കട്ടെ. കാരണം ജനങ്ങൾ ഇനി ആരോഗ്യത്തെ കുറിച്ച് ചിന്തിച്ചു തുടങ്ങി, ഭക്ഷണത്തെ കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. കാരണം നല്ല ഭക്ഷണം തന്നെയാണ് തീർച്ചയായിട്ടും നല്ല മരുന്നായി തീരേണ്ടത്. അത് പഴയ കാലത്തെ ഒരു ചൊല്ലുണ്ട് ഇല്ലേ, ആഹാരമാണ് ഔഷധം, അമ്മയാണ് ഡോക്ടർ, അടുക്കളയാണ് ആശുപത്രി എന്ന് പറയുന്നൊരു ആശയം നമ്മുടെ മുമ്പിൽ ഉണ്ടായിരുന്നു. അപ്പൊ ആ രീതിയിൽ നമുക്ക് നമ്മുടെ നല്ല ഭക്ഷണ രീതികളെ കുറിച്ചും പഠിക്കണം, മനസ്സിലാക്കണം, അറിയണം, നല്ല നാളേക്ക് നല്ല സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട്. പിന്നീട് നമുക്ക് സാമ്പത്തികം ആവശ്യമാണ്. കാരണം നമ്മുടെ ഓരോ വ്യക്തികളുടെയും ഉള്ളില് സന്തോഷം നിറയണമെങ്കിൽ നമുക്ക് കയ്യിൽ ആവശ്യത്തിനുള്ള പണം ആവശ്യമാണ്, ആർഭാടത്തിന് വേണ്ടിയല്ല. അപ്പൊ അതിനുള്ള മാർഗങ്ങൾ നമ്മൾ കണ്ടെത്തണം. ഈ കലാലയത്തിൽ നിന്ന് നമ്മൾ കടന്നു പോകുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എത്തപ്പെടേണ്ട കാര്യങ്ങളെ കൃത്യമായിട്ട് ഉണ്ടാവേണ്ടതുണ്ട്. അതിനിന്ന് ഒരുപാട് സാധ്യതകളുണ്ട്. ഇന്നത് പഠിച്ചാലേ ഇന്നത് ചെയ്യാൻ പറ്റൂ എന്നുള്ളതില്ല, നമ്മൾ ചെയ്യാൻ തയ്യാറാവുക. ഒരുപാട് അവസരങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്, അത് നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങൾ, എന്തെങ്കിലും നിങ്ങൾക്ക് സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കോൾ ചെയ്യാം. എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തരാൻ തയ്യാറാണ്. പിന്നെ മറ്റൊന്ന് മാനസികാരോഗ്യം. ഈ മാനസികാരോഗ്യം കിട്ടാൻ പറ്റുന്ന ഏറ്റവും നല്ലൊന്ന് സാമൂഹ്യ ആരോഗ്യം തന്നെയാണ്. സമൂഹവുമായിട്ട് നമ്മൾ കൂടുതൽ ഇടപെടാൻ തയ്യാറാകുക. അപ്പൊ നമ്മൾ നേരിട്ടൊക്കെ ഈ സാമൂഹ്യ ബന്ധം മെച്ചപ്പെടുത്താൻ ദൃഢമാക്കാൻ അധ്യാപകരും എല്ലാവരും കൂട്ടുകാരും വരുന്ന യാത്രകൾ വരുന്ന ആൾക്കാരും ഒക്കെ ഒരുപാട് ആൾക്കാരുമായിട്ട് ബന്ധപ്പെടുമ്പോൾ സാമൂഹ്യ ബന്ധം നമുക്ക് ഉണ്ടാകുമായിരുന്നു. പക്ഷെ ഇന്ന് അതിനുള്ള സാധ്യത കുറവാണ്. നമ്മളെല്ലാവരും ഈ ഒരു വെർച്വൽ പ്ലാറ്റ്ഫോമിലേക്ക് ഒതുക്കപ്പെടുമ്പോൾ, തിരങ്ങളിൽ ഒതുങ്ങുമ്പോൾ നമ്മളുടെ മനസ്സൊരിക്കലും ഡൗൺ ആവരുത്. പ്രശ്നങ്ങൾ ഉണ്ടാവും, അതിനെ അതിജീവിക്കണം. എനിക്ക് എല്ലാവരും എൻ്റെ ചുറ്റിനുമുണ്ട്, സഹായിക്കാൻ ആൾക്കാരുണ്ട് എന്നൊരു ധാരണ നമ്മുടെ മനസ്സിൻ്റെ ചുറ്റിനുമുണ്ട് സഹായിക്കാൻ ആൾക്കാരുണ്ട് എന്നൊരു ധാരണ നമ്മുടെ മനസ്സിലേക്ക് എപ്പോഴും കൊണ്ടുവരണം. ഒരിക്കലും നമ്മൾ നഷ്ടരുത്, അല്ലെങ്കിൽ എന്ത് പറ്റും, നമ്മൾ വല്ലാത്ത ഒരു അസ്വസ്ഥതകളിലേക്ക് പോകും. എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളോട് പറയാൻ ഉള്ളൊരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കയ്യിൽ ഇപ്പോൾ വില കൂടിയ മൊബൈൽ ഫോണുകൾ ഇരിക്കുന്നുണ്ട് അല്ലേ. ഈ മൊബൈൽ ഫോണുകളിൽ തിരിച്ചറിഞ്ഞോളൂ, നിങ്ങൾ ആ മൊബൈൽ ഫോൺ നമ്പർ ലോക്ക് ചെയ്യുന്നു എങ്കിൽ നമ്മൾ തിരിച്ചറിയുക,
നമ്മൾ എവിടെയൊക്കെയോ എന്തിൽ നിന്നൊക്കെയോ പല ആരിൽ നിന്നൊക്കെയോ പലതും മറയ്ക്കാൻ ഇഷ്ടപ്പെടുന്നുള്ളതാണ്. ഒരുപക്ഷെ സേഫ്റ്റിക്ക് വേണ്ടി ക്യാഷ് ട്രാൻസാക്ഷൻ കാര്യങ്ങൾക്ക് വേണ്ടിയോ നമ്പർ ലോക്കുകൾ ആവശ്യമായിരിക്കാം. എന്നാൽ പോലും നമ്മൾ അതിന്റെ ഉള്ളിന്റെ ഉള്ളിലുള്ള ഒരു അംശം തിരിച്ചറിയുക. നമ്മൾ ആരിൽ നിന്നൊക്കെയോ എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട്. മറച്ചോളൂ, കുഴപ്പമൊന്നുമില്ല, നമുക്ക് നമ്മുടെ സ്വകാര്യതകൾ ആവശ്യമാണ്. പക്ഷേ ആ സ്വകാര്യതകൾ നമ്മളെ പറ്റിക്കുന്നതാവരുത്. ആരെ പറ്റിച്ചാലും നമ്മൾ നമ്മളെ പറ്റിക്കരുത്. നമ്മളെ പറ്റിച്ചാൽ നമ്മുടെ വ്യക്തിത്വം തന്നെ നഷ്ടപ്പെട്ടു പോകും. ഇപ്പോൾ നമ്മുടെ പേരൻസിനൊന്നും അറിയില്ല മൊബൈൽ ഫോണിന്റെ സാധ്യതകളും അറിയില്ല, അതിന്റെ പ്രോബ്ലംസും അവർക്ക് അറിയില്ല. അവർ നിസ്സഹായരാണ്. പലപ്പോഴും നമുക്കിത് കടവും വിലയും വാങ്ങിത്തരുമ്പോൾ നമ്മളത് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കാൻ തയ്യാറാവുക. കാരണം നമ്മുടെ വ്യക്തിത്വം നഷ്ടപ്പെടുത്തിയിട്ട് നമ്മൾ ഒരു സാധനം ഉപയോഗിക്കില്ല. ഇവിടെ പലപ്പോഴും ചോദിക്കാം, ഞാൻ കഴിഞ്ഞ ദിവസം വയനാട് ഒരു കോളേജിന് വേണ്ടി ഒരു പ്രോഗ്രാം, ബി എഡ് കോളേജിന് വേണ്ടി ഒരു പ്രോഗ്രാം ചെയ്തപ്പോൾ ക്ലാസ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു അവിടുത്തെ ഒരു സ്റ്റുഡന്റ് ആണ്, സ്റ്റുഡന്റ് ചോദിക്കുകയാണ്, സാർ കുറെ കാര്യങ്ങൾ സാറ് പറഞ്ഞു, സാർ എനിക്കൊന്നും മനസ്സിലായില്ല, എനിക്ക് സാറൊന്ന് സിമ്പിളായി പറഞ്ഞുതരാമോ, എന്താണ് ഈ പേഴ്സണാലിറ്റി, വ്യക്തിത്വം എന്താണ് ചോദിച്ചു. അപ്പൊ ഞാൻ ആ കുട്ടിയോട് പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിന്റെ വ്യക്തിത്വം മെച്ചപ്പെടുത്താൻ പറ്റും. ഒന്നാമത് നീ ഒരു ഉറുമ്പിനെ പോലെയാവണം. ഉറുമ്പ് നമുക്കറിയാം, ഉറുമ്പിന്റെ മുമ്പിൽ പഞ്ചസാര കൊടുത്ത് വെച്ച് കഴിഞ്ഞാൽ അതിലൂടെ മണലും കൂടെ വെച്ചാൽ, പഞ്ചസാരയും മണലും മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഉറുമ്പ് കഴിക്കുന്ന പഞ്ചസാര മാത്രമായിരിക്കും. മണൽ ഉറുമ്പ് നോക്കില്ല. കാരണം വേണ്ടതും വേണ്ടാത്തതും തിരിച്ചറിയാൻ ഉറുമ്പിനെ കൊണ്ട് സാധിക്കും. ഇല്ല, ചെറിയ ജീവിയെ കൊണ്ട് പോലും അത് സാധിക്കപ്പെടുന്നുണ്ട്. വേണ്ടതും വേണ്ടാത്തതും ഒക്കെ തിരിച്ചറിയാൻ സാധിക്കും. അപ്പൊ ഉറുമ്പിനെ പോലെയാണ് ഒരു വ്യക്തി എന്ന് പറയുന്നത്. നന്മയും തിന്മയും തിരിച്ചറിയാനുള്ള ശേഷി നമുക്കുണ്ടാവണം എന്ന് പറയും. രണ്ടാമത് നമ്മളൊക്കെ ഒരു ചേറുമീനിനെ പോലെ ആവണമെന്ന് പറയും. കാരണം ചേറുമീൻ നമുക്കറിയാം, ചെളിയിലാണ് കിടക്കുന്നതെങ്കിൽ എന്റെ ശരീരത്തിൽ ചെളിയുടെ ഗന്ധം ഉണ്ടാവില്ല, അതിന്റെ യാതൊരുവിധ ദുർഗന്ധങ്ങളും അതിന്റെ ശരീരത്തിലും ഉണ്ടാവില്ല. അപ്പോൾ എവിടെ കിടക്കുന്നു എന്നുള്ളതിനല്ല പ്രസക്തി, ജീവിക്കുന്നു എന്നുള്ളതിന് തന്നെയാണ് പ്രസക്തി. മൂന്നാമത്തത് ഒരു നീർക്കാക്കയെ പോലെ ആവണം. നീർക്കാക്ക അറിയാം, നമുക്ക് വെള്ളത്തിൽ പോയി മീൻ പിടിച്ചിട്ട് വന്നാലും നീർക്കാക്കയുടെ ശരീരത്തിൽ വെള്ളം ഉണ്ടാവില്ല. അപ്പൊ ഏത് സാഹചര്യങ്ങൾ ഇപ്പോൾ എന്തെല്ലാം നേടി വന്നാലും നമുക്ക് അവിടെ നിന്ന് വേണ്ടാത്തതൊന്നും നമ്മൾ കൂടെ കൂട്ടരുത് എന്നുള്ളതാണ്. അപ്പൊ ഈ മൂന്ന്, കൊമ്പിനെ പോലെ, നീർക്കാക്കയെ പോലെ, ചെറു മീനിനെ പോലെയാണെങ്കിൽ നല്ല വ്യക്തിത്വമുള്ള ആൾക്കാരായിട്ട് നമുക്ക് മാറാൻ സാധിക്കും, നല്ല പേഴ്സണാലിറ്റി. അതുകൊണ്ട് ഒരു മൊബൈൽ ഫോൺ നമ്മുടെ കയ്യിലേക്ക് കിട്ടുമ്പോൾ അതിൽ വേണ്ടതും വേണ്ടാത്തതും ഒക്കെ നമ്മൾ തിരിച്ചറിയുക. ഞാനും നിങ്ങളും വാട്സാപ്പിൽ ഇത്രയും നാളും തമാശകൾ പറഞ്ഞും കഥകൾ പറഞ്ഞും അങ്ങോട്ടും ഇങ്ങോട്ടും ചാറ്റ് ചെയ്തും സമയങ്ങൾ ചെലവഴിച്ചപ്പോൾ ആ മിടുക്കന്മാരായ ആൾക്കാർ ചൂണ്ടയിട്ടും ബക്കറ്റിൽ ചിക്കനെ വെച്ചിട്ടും അല്ലെങ്കിൽ പുതിയ പുതിയ ഐഡിയകൾ കണ്ടെത്തിയിട്ടും ലക്ഷങ്ങൾ അതിലൂടെ ഉണ്ടാക്കിയ ആൾക്കാരെ നമുക്കറിയാൻ സാധിക്കും. അപ്പൊ ക്രിയേറ്റീവായിട്ട്, ഇന്നോവേറ്റീവായിട്ട് നമുക്ക് അവസരങ്ങളെ യൂട്ടിലൈസ് ചെയ്യാൻ സാധിക്കണം. കാരണം മുന്നോട്ട് പോകുന്ന ഓരോ കാലഘട്ടങ്ങളും നമ്മൾ തിരിച്ചറിയട്ടെ. ഇനി വരാൻ പോകുന്ന ടെക്നോളജിയുടെ യുഗമാണ്. സാധ്യതകൾ ഒരുപാട് നമ്മുടെ മുമ്പിലുണ്ട്. അപ്പൊ അവിടെ ടെക്നോളജി പഠിച്ചുകൊണ്ട് മാത്രമല്ല, വ്യത്യസ്തമായിട്ട് ചിന്തിക്കുന്നവർക്കാണ്, ക്രിയേറ്റിവിറ്റി ഉള്ളവർക്കാണ് സമൂഹത്തിൽ പുതിയ പുതിയ വഴിത്താരകൾ വെട്ടിത്തുറക്കാനായിട്ട് സാധിക്കുന്നത്, ആ തരത്തിലേക്ക് സഞ്ചരിക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അങ്ങനെ നല്ല സാമൂഹ്യ ബന്ധമുള്ള, മാനസിക ആരോഗ്യമുള്ള, ശാരീരിക ആരോഗ്യമുള്ള, ഒപ്പം സാമ്പത്തികമായിട്ടും ആരോഗ്യമുള്ള നല്ലൊരു വ്യക്തിയായിട്ട് നമുക്ക് തീരാനായിട്ട് സാധിക്കണം. അതിനുള്ള പ്രചോദനങ്ങൾ തീർച്ചയായിട്ടും നമുക്ക് ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിലും ഇനി നമ്മളുടെ വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഇടപെടുന്ന സമയത്ത് അത്തരം ഒരുപാട് പോസിറ്റീവ്സുകൾ നമുക്ക് കിട്ടും. നമുക്ക് ഇങ്ങനെ ഒരുമിച്ച് മുന്നോട്ട് യാത്ര ചെയ്യാം. ഒരുപാട് സമയം ഈ ഒരു വെർച്വൽ പ്ലാറ്റ്ഫോമിൽ ഇരിക്കുന്നതിന് വലിയ അർത്ഥമില്ല എന്ന് എനിക്കറിയാം. കാരണം മറ്റൊന്നുമല്ല, ക്ലാസ് റൂമിൽ ഒരു വിദ്യാർത്ഥിക്ക് ഉണ്ടാവേണ്ട ഒരു ഗുണം എന്താണ്? നല്ല കോൺസെൻട്രേഷൻ ഉണ്ടാവണം എന്ന് പറയും. എന്താണ് കോൺസെൻട്രേഷൻ ഉണ്ടാവണമെന്നാണ് പറയുന്നത്? നല്ല കോൺസെൻട്രേഷൻ എന്ന് വെച്ചാൽ ആ വാക്കിന്റെ അർത്ഥം നമുക്കറിയാം, ഏകാഗ്രത എന്ന് പറയും. എന്താണ് ഏകാഗ്രത ഉണ്ടാവണമെന്ന് പറയും. പക്ഷെ ഈ ഒരു ക്ലാസ് റൂമിൽ പങ്കെടുക്കുമ്പോൾ നിങ്ങൾക്ക് കോൺസെൻട്രേഷനേക്കാൾ കൂടുതൽ അറ്റൻഷൻ ആണ് ഉണ്ടാവുക എന്നുള്ളതും എനിക്കറിയാം. കാരണം നമ്മൾ ഇരിക്കുന്ന സാഹചര്യങ്ങൾ ചുറ്റും, ഞാൻ നേരത്തെ പറഞ്ഞില്ല, മൊബൈൽ ഫോൺ മിനിമൈസ് ചെയ്തിട്ട് വാട്സാപ്പിലേക്കും ഫേസ്ബുക്കിലേക്കും മറ്റ് പല കാര്യങ്ങളിലേക്കും പോയിട്ട് ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാരെ ഞാൻ ഒരുപാട് സ്കൂളുകളിലും കോളേജുകളിലൊക്കെ പങ്കെടുക്കുന്നുണ്ട്. അവരുമായിട്ട് പേഴ്സണലായിട്ട് അറിയാവുന്നതുകൊണ്ട് ഞാൻ തെറ്റാണെന്നല്ല പറയുന്നത്, പക്ഷെ നമ്മൾ അങ്ങനെ ആയി പോകും, അത്തരം കാര്യങ്ങളിലേക്കൊക്കെ വിട്ടുപോകും നമ്മൾ. ഇനിവേ, എന്തായാലും അറ്റൻഷൻ ആണ് കൂടുതൽ ഉണ്ടാകുന്നത്. കാരണം നമ്മൾ ഇരിക്കുന്ന സ്ഥലത്ത് നമ്മുടെ ചുറ്റുപാടുകൾ, നമ്മുടെ അച്ഛൻ അമ്മ അല്ലെ സഹോദരങ്ങൾ എല്ലാവരും ഉണ്ടാവാം, വീട്ടിൽ ഇരിക്കുന്ന മുറിയിൽ പലരായിട്ടുണ്ടാവും. അങ്ങനെ പലപ്പോഴും നമുക്ക് എന്ത് പറ്റുന്നു, അറ്റൻഷൻ കൂടും. ഈ അറ്റൻഷൻ കൂടുമ്പോൾ എന്ത് പറ്റും? കോൺസെൻട്രേഷൻ കുറയും, ഏകാഗ്രത കുറയും. ഏക എന്ന വാക്കിന് ഒരു മീനിങ് ഉണ്ട്, എന്താണെന്നറിയാലോ? ഏകാഗ്രത. അപ്പോ അഗ്രം എന്ന് വെച്ചാൽ എന്താണ്? അറ്റം. അപ്പൊ ഒരേ കാര്യത്തിലേക്ക് തന്നെ നമ്മൾ ഫോക്കസ് ചെയ്യുന്നതാണ് ഏകാഗ്രത എന്ന് പറയുന്നത്. അപ്പോ ഏകാഗ്രത നമുക്ക് ഈ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ വളരെ കുറവായിരിക്കും. അവിടെ എന്താണ് കൂടുതൽ? അറ്റൻഷൻ കൂടുകയാണ്. എന്നാൽ ഫേസ്ബുക്കിലോ വാട്സാപ്പിലോ മറ്റേ യൂട്യൂബിലോ നിങ്ങൾ കേറുമ്പോൾ എന്ത് പറ്റുന്നു? ഏകാഗ്രത കൂടും, കോൺസെൻട്രേഷൻ കൂടും, അറ്റൻഷൻ കുറയും.
ഇപ്പൊ ഈ അടുത്ത കാലത്തുണ്ടായ ഒരു കുട്ടി കൗൺസിലിംഗ് വന്നപ്പോൾ ആ കുട്ടിയുടെ പ്രശ്നം ഇതായിരുന്നു. പെൺകുട്ടിയാണ് പ്ലസ് ടുവില് പഠിച്ചുകൊണ്ടിരുന്ന സമയത്താണ് വരുന്ന കഴിഞ്ഞ വർഷം. ഈ കോവിഡ് സമയത്ത് ഇവൾക്കൊരു മൊബൈൽ ഫോൺ അമ്മ വാങ്ങിക്കൊടിച്ചു, അമ്മ മാത്രമേ വീട്ടിലുള്ളൂ, അച്ഛൻ മരിച്ചു പോയിരുന്നു. അപ്പൊ അമ്മയും മോളും മാത്രമാണ് വീട്ടിലുള്ളത്. അപ്പോൾ ഇവള് സദാസമയം മൊബൈൽ ഫോണിനകത്ത് ഇങ്ങനെ പഠനവുമായിട്ട് ബന്ധം ഫേസ്ബുക്കിലും കളിച്ച് യൂട്യൂബിലൊക്കെ കണ്ട് അങ്ങനെ അമ്മ ഒരു 11 മണിക്കൊക്കെ അമ്മ കിടക്കും. ഇവളിങ്ങനെ പഠിക്കാൻ നല്ല മിടുക്കിയായിരുന്നോണ്ട് മറ്റു കാര്യങ്ങൾ അമ്മ ശ്രദ്ധിച്ചിരുന്നില്ല. ഇവളിങ്ങനെ മൊബൈൽ ഫോണുമായിട്ട് ഇങ്ങനെ ഇരുന്ന് ചിലപ്പോൾ 1 മണി 2 മണി വരെയൊക്കെ അതിലിങ്ങനെ ഇരിക്കും. അപ്പോ എന്നാൽ നന്നായി പഠിക്കുന്നു, വിദ്യാഭ്യാസത്തിലൊക്കെ ഏറ്റവും നല്ല മികച്ച നിലവാരം, അതുകൊണ്ട് മറ്റുള്ളവർ ആരും ഇവൾക്കൊരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാക്കിയില്ല, അല്ലെങ്കിൽ അവരോട് സംസാരിച്ചില്ല. അപ്പൊ ഒരു ദിവസം അമ്മ 1 മണിയായപ്പോൾ രാത്രിയിലാണ് അമ്മ പറയുന്നു, മോളെ എനിക്ക് 1 ഗ്ലാസ് വെള്ളം കൊണ്ടുതരുമെന്നാണ് ബെഡ്റൂമിൽ നിന്ന് പറയുന്നത്. പക്ഷെ ഈ മൊബൈൽ ഫോണിൽ ഏകാഗ്രതയോട് കൂടിയിരുന്ന കോൺസെൻട്രേറ്റ് ചെയ്തിരുന്ന കുട്ടിയെ സംബന്ധിച്ചോളം അറ്റൻഷൻ ഉണ്ടായിരുന്നില്ല. അമ്മ പറഞ്ഞ് എന്തോ കേട്ടു, എന്നിട്ട് മറുപടിയും പറഞ്ഞു, അമ്മ എന്നെ എടുത്ത് കുടിക്കാൻ പറഞ്ഞു. ഇവള് ശ്രദ്ധിച്ചില്ല. എന്നാൽ പിറ്റേ ദിവസം ഇവള് ഉറക്കമുണ്ടോന്ന് എഴുന്നേറ്റു. സാധാരണ അമ്മ ഒന്ന് വിളിക്കുമ്പോൾ എഴുന്നേക്കാം, അമ്മ വിളിച്ചില്ല. അടുക്കളയിലേക്ക് നോക്കുമ്പോൾ അത് തുറന്നിട്ടില്ല. ഇവള് വളരെ ഭയപ്പെട്ട് ചെന്ന് ബെഡ്റൂമിൽ നോക്കുമ്പോൾ അമ്മ കട്ടിൽ കിടക്കുകയാണ്. കൈ പിടിച്ച് നോക്കുമ്പോൾ തിരിച്ചറിയാണ്, അമ്മ മരിച്ചിട്ട് ഏകദേശം മണിക്കൂറുകൾ കഴിഞ്ഞിരുന്നു. കാരണം 2 മണിക്ക് ഒരു കാർഡിയക് അറസ്റ്റ് വന്നപ്പോഴാണ് അമ്മ വെള്ളം ആവശ്യപ്പെട്ടത്. പക്ഷെ ആ സമയത്ത് മോള് വെള്ളം കൊണ്ട് കൊടുത്തില്ല, അതുകൊണ്ട് അമ്മ ജീവിതത്തിലേക്ക് മടങ്ങി വന്നില്ല. ഇവിടെ തിരിച്ചറിയുന്ന ഒരു കാര്യമുണ്ട്, അതായത് ഈ കുട്ടി മൊബൈൽ ഫോണിൽ കോൺസെൻട്രേറ്റ് ചെയ്തപ്പോൾ എന്ത് പറ്റി, അറ്റൻഷൻ ഉണ്ടായില്ല. ചുറ്റുപാട് നടക്കുന്ന എന്താണ്, ഞാനും ആരും മാത്രം വീട്ടിലുള്ളൂ, അമ്മയെ ആ സമയത്ത് ആണ് വെള്ളം ചോദിച്ചത്, ഈ 2 മണിക്ക് വെള്ളം ചോദിക്കുന്നെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടായിരിക്കുമെന്നും ചിന്തിക്കാൻ കുട്ടിയെ കൊണ്ട് സാധിച്ചില്ല. കുട്ടി എന്ത് ചെയ്തു, ഇതിൽ ഇങ്ങനെ ഭയങ്കര കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നു. അപ്പോൾ കോൺസെൻട്രേഷൻ കൂടുമ്പോൾ അറ്റൻഷനും കുറയും. അപ്പൊ നമുക്ക് കോൺസെൻട്രേഷൻ ഉണ്ടാവണം, അറ്റൻഷൻ ഉണ്ട്, ഇതിനെ ബാലൻസ് ചെയ്യാൻ പറ്റുക എന്ന് പറയും. ബാലൻസ് ചെയ്തില്ലെങ്കിൽ അതൊരു വലിയ അപകടമായിരിക്കും നമുക്കുണ്ടാവും. ഇപ്പൊ ഈ കുട്ടി പഠനം നിർത്തി, കുട്ടി പറയാണ് ഞാൻ എന്തിനാ സാറിന് പഠിക്കുന്നത്, ഞാൻ ആർക്ക് വേണ്ടിയാണ് പഠിക്കുന്നത്, ആകെ ഉണ്ടായിരുന്ന എന്നെ പഠിപ്പിക്കണമെന്ന് ആഗ്രഹിച്ച എന്റെ അമ്മ ഇപ്പോൾ എന്നോടൊപ്പം ഇല്ല, അമ്മയ്ക്ക് വേണ്ടി ഒരു കാര്യം ചെയ്യാൻ പറ്റാത്ത ഞാൻ ഇനി പഠിച്ചിട്ട് എന്താണ് കാര്യം എന്ന് പോലും കുട്ടി ചോദിക്കുകയാണ്. അപ്പോൾ ഒരു സാങ്കേതിക വിദ്യ, ഒരു മൊബൈൽ ഫോൺ ഉണ്ടാക്കിയിട്ടുള്ള വിനിയോഗം. അപ്പോൾ ഒരുപാട് അനുഭവങ്ങൾ ഈ ഒരു കോവിഡ് കാലഘട്ടത്തിൽ ഈ ഒരുപാട് കുട്ടികൾ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ഫേസ്ബുക്കിലും വാട്സാപ്പിലും ഇൻസ്റ്റഗ്രാമിലും കയറി, ഒരുപാട് പെൺകുട്ടികൾ ചാറ്റിങ്ങിൽ ഏർപ്പെട്ടു, അത് വീഡിയോ ചാറ്റിങ്ങിലേക്ക് വന്നു. കുട്ടികളുടെ പല ഫോട്ടോസും വീഡിയോസും ഒക്കെ ഊരും പേരും അറിയാത്ത, 1 ദിവസോ 2 ദിവസോ പരിചയമുള്ള ഒരുപാട് പേരുടെ മുമ്പിൽ തുറന്നു കാട്ടി അത് അവർ വീഡിയോ ആക്കി പ്രശ്നമാക്കി, അങ്ങനെ വീണ്ടും അത് ബ്ലാക്ക് മെയിൽ ചെയ്തു. അങ്ങനെ നിരവധി, കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്നിട്ട് ഒരു കൊച്ചുകുട്ടി 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്, 26 പവന്റെ സ്വർണമാണ് ഈ വീഡിയോ ചാറ്റിങ്ങിൽ വന്ന് ഇവളുടെ ചിത്രങ്ങളൊക്കെ അവൻ ആവശ്യപ്പെട്ടു, അവൻ കുറെ ഇവനും കാണിച്ചു കൊടുത്തു, എന്നിട്ട് അവൻ ബ്ലാക്ക് മെയിൽ ചെയ്തു. വീട്ടിൽ വന്നിട്ട് അമ്മയും അച്ഛനും ഇല്ലാത്ത സമയം വീട്ടിൽ വന്നിട്ട് 26 പവന്റെ സ്വർണമാണ് അവൻ അടിച്ചുകൊണ്ട്. അപ്പൊ അത് പോലീസ് കേസിലായി കുട്ടിയൊക്കെ അറസ്റ്റ് ചെയ്തു. ഞാൻ പറഞ്ഞു വരുന്നത് പലപ്പോഴും ഇതെല്ലാം ഈ പറയുന്ന സ്വകാര്യതകളുണ്ട് നമുക്കിതെല്ലാം സുതാര്യമായ, പക്ഷെ അതൊരു നമ്മുടെ ഉള്ളിൽ നമ്മൾക്ക് നമ്മളൊരാളെ പറ്റിക്കുന്ന തലത്തിലേക്ക് ആ സംഗതികൾ ആവരുത്. കാരണം അച്ഛനും അമ്മയ്ക്കും ചുറ്റുപാടുള്ളവർക്കും ഇതിന്റെ സാങ്കേതിക കാര്യങ്ങളൊന്നും അറിയില്ല. നമ്മളതിനെ ഭംഗിയായി തന്നെ വിനിയോഗിക്കുക. ഈ ഒരു സിറ്റുവേഷൻ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഈ ഒരു വെർച്വൽ പ്ലാറ്റ്ഫോം, പക്ഷെ അതിനെ വളരെ ഭംഗിയായിട്ട് വിനിയോഗിക്കുക. വരാൻ പോകുന്ന നമ്മുടെ വരുമെന്ന് കണ്ടുകൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് യാത്ര ചെയ്യാനായിട്ട് സാധിക്കണം. ആ തരത്തിലേക്ക് ഏറ്റവും സന്തോഷകരമായിട്ട്, അപ്പൊ എല്ലാ ദിവസവും ക്ലാസ് റൂമുകൾ വളരെ സജീവമാവണം, ഇന്ററാക്ഷൻ സെക്ഷനുകളൊക്കെ ഉണ്ടാവണം ക്ലാസ്സുകളിൽ ടീച്ചേഴ്സും കുട്ടികളും ഒക്കെ ആയിട്ട്. അപ്പോഴാണ് കുറച്ചുകൂടി ലൈവായി പോകാൻ സാധിക്കും. നിങ്ങളുടെ സംശയങ്ങളും കാര്യങ്ങളും അതിലേക്ക് നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യുക. ഞാൻ പറഞ്ഞല്ലോ, വിദ്യാഭ്യാസത്തിന്റെ വേരുകൾ എപ്പോഴും കയ്പ് നിറഞ്ഞതാണ്, പക്ഷെ അതിന്റെ ഫ്രൂട്ട് നിങ്ങൾക്കത് ഏറ്റവും മധുരകരമായി തോന്നുന്നതിന്റെ ഫലം ഉണ്ടാകുമ്പോഴാണ്. അപ്പൊ അവിടെ നമുക്ക് ആ ഒരു തലങ്ങളിലേക്ക് നമുക്ക് യാത്ര ചെയ്യാനായിട്ട് സാധിക്കണം. ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഈ നമ്മളുടെ മൊബൈൽ ഫോണും സാങ്കേതിക വിദ്യകളൊക്കെ നമ്മൾ വിനിയോഗിക്കുക. മറ്റൊരാരും കാണുന്നില്ലെന്ന് ഓർത്ത് എന്റെ സ്വകാര്യമായി മുറികളിൽ കയറുന്നത് വായിക്കും. ഞാൻ പലപ്പോഴും കുട്ടികളോട് പറയുന്നൊരു കാര്യം, നിങ്ങൾ ഒരിക്കലും ഇതുമായിട്ട് ബെഡ്റൂമിൽ പ്രകാരതകളിലേക്ക് എത്തുമ്പോൾ നമ്മൾ പലപ്പോഴും പ്രോബ്ലത്തിൽ ചെന്ന് അറിയാതെ ഞാൻ നിങ്ങളൊക്കെ പെട്ടു. അപ്പൊ സ്വകാര്യതകൾ കഴിയാവുന്ന ഒഴിവാക്കുക, വിദ്യാഭ്യാസത്തിന് കൂടുതൽ നമ്മൾ പ്രാധാന്യം കൊടുക്കുക. കാരണം വരാൻ പോകുന്ന നല്ലൊരു അവസരത്തെ നമ്മൾ കാണുക, ഒരു പ്രത്യാശയുടെ ലോകത്തെ നമ്മൾ കാണാൻ സാധിക്കട്ടെ. മനസ്സിന്റെ ഉള്ളിൽ ഒരു നല്ല കലാലയം പണിയുക. ആ കലാലയത്തിൽ മനസ്സാക്ഷിയുടെ ഉൾപ്പെട്ടിരിക്കുന്ന ഒരു ഈശ്വരനെ തന്നെ, അല്ലെങ്കിൽ ഈശ്വരിയെ തന്നെ പ്രിൻസിപ്പളായിട്ട് നിയമിച്ചുകൊണ്ട് ധാർമ്മികതയും മാനുഷ്യമൂല്യങ്ങളും നന്മകളും സത്യസന്ധതയും നിഷ്കളങ്കത്തും ഒക്കെ അധ്യാപകരായിട്ട് മാറിക്കൊണ്ട് ഓരോ ദിവസവും ഓരോ പാഠഭാഗങ്ങൾ ഇഷ്ടകളായി മാറിക്കൊണ്ട് ആ ക്ലാസ് റൂമുകൾ പണിതുകൊണ്ട് വലിയൊരു കലാലയം നമ്മുടെ മനസ്സ് സൃഷ്ടിക്കാം. അതാണ് യഥാർത്ഥ വിദ്യാഭ്യാസത്തിലേക്കുള്ള യാത്ര. അങ്ങനെ ഒരു വിദ്യാഭ്യാസത്തിലൂടെ നമുക്ക് എല്ലാവർക്കും ലക്ഷ്യത്തിലേക്കും കൂടി എത്താൻ സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എന്തായാലും കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല, ഒരുപാട് കാര്യം ഞാൻ പറഞ്ഞ ഈ സമയത്ത് സംസാരിക്കുന്നതിന് അർത്ഥമില്ല. ഇനിയും ലൈവായിട്ട് വരുന്ന സമയങ്ങളിൽ നമുക്ക് നേരിട്ട് കാണാനും ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യാനും ഒക്കെയുള്ള ഒരു അവസരം ഉണ്ടാവട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. എന്തായാലും ഈ ഒരു അവസരത്തെ നമ്മൾ
ഇങ്ങനെ നമുക്കായിട്ട് ഞാൻ പറഞ്ഞില്ല ഈ ഒരു സമയം നമുക്ക് ഒരുമിച്ചിരിക്കാൻ തന്നെ ഭാഗ്യമുണ്ടായത് ഈശ്വരന്റെ കാരണം കൊണ്ടാണ്. അതിനോട് ഒപ്പം എല്ലാ അധ്യാപകർക്കും വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾ ഏറ്റവും അധികം പ്രചോദിപ്പിക്കാനും നിങ്ങളുടെ മനസ്സിലേക്ക് നന്മയുടെ ഒരു തിരിവെളിച്ചം കത്തിച്ചു വെക്കാനും ഒക്കെ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആ വെളിച്ചം നിങ്ങളിലൂടെ സമൂഹത്തിലേക്ക് എത്തിച്ചേരട്ടെ. നല്ല നാളേക്കായിട്ട് നല്ല സമൂഹത്തിനായിട്ട് നമുക്ക് ഒരുമിച്ച് കൈകോർത്തുകൊണ്ട് യാത്ര ചെയ്യാം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഇന്നത്തെ എൻ്റെ ഒരു സെക്ഷൻ ഇവിടെ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ നിർദ്ദേശങ്ങളും ഒക്കെ തീർച്ചയായിട്ടും നിങ്ങൾ പറയാം. നമുക്കൊരു ഒന്നോ രണ്ടോ മിനിറ്റ് അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് കുട്ടികൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ററാക്ട് ചെയ്യാനുണ്ടെങ്കിൽ പറയാം. നിങ്ങളുടെ ക്ലാസ്സിനെ കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലായ കാര്യങ്ങളോ എന്തും നിങ്ങൾക്ക് പറയാം. ഞാൻ എന്തായാലും എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഇനി പറയാം. നന്ദി, നമസ്കാരം. എല്ലാവർക്കും നന്മകൾ ഉണ്ടാവട്ടെ. ഓക്കെ, അവർക്ക് ചോദ്യങ്ങളൊന്നും മിക്കവാറും ഉണ്ടാവാൻ സാധ്യതയില്ല. ഒരു ചോദ്യം മാത്രമേ ഉണ്ടാവുള്ളൂ സാർ, ഇത് എപ്പോ തീരും എന്നുള്ള ചോദ്യം മാത്രം, അല്ലാതെ ഒരു ചോദ്യമൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ലെന്ന് തോന്നുന്നു. കുട്ടികൾ ആർക്കെങ്കിലും ഒരു എക്സ്പീരിയൻസ് പറയോ നിങ്ങളുടെ ക്ലാസ്സിനെ കുറിച്ച്? കേട്ടായിരുന്നോ? നിങ്ങൾ എന്തെങ്കിലും മനസ്സിലാക്കിയിരുന്നോ? എനിബഡി? സാറേ നമസ്കാരം. നമസ്കാരം. സാറ് പറഞ്ഞതില് പൂർണ്ണമായിട്ടും എല്ലാം കേട്ടു എന്ന് ഞാൻ വാദിക്കുന്നില്ല. കാര്യം ഞാൻ സാറ് പറഞ്ഞ പോലെ ഇടക്ക് ചാറ്റിലും മറ്റു കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. ഓക്കെ. സാറ് പറഞ്ഞതില് ഞാൻ അതിലൊരു ഒരു എത്രത്തോളം ശതമാനം സാറ് പറഞ്ഞതില് ഞാൻ ശരിയാണ് അംഗീകരിക്കുന്നു. കാര്യം കോവിഡ് പശ്ചാത്തലം വളരെ ബുദ്ധിമുട്ടുകൾ മിക്കവർക്കും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. തീർച്ചയായിട്ടും പറയാമോനെ. ഹലോ, ശ്രീനിഷ് അല്ലേ സംസാരിക്കുന്നത്? ക്ലിയർ ആവുന്നില്ല. ഓക്കെ, തീർച്ചയായിട്ടും. ശ്രീനിഷ് ഏത് വർഷ? ലാസ്റ്റ് ഇയർ ആണോ? ഞാന് ജ്യോതിഷം. തേർഡ് ഇയർ. ഓക്കെ ഓക്കെ, വെരി ഗുഡ്. തീർച്ചയായിട്ടും അതെ അതെ മോനെ, തീർച്ചയായിട്ടും. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ മുമ്പിലെ നമ്മൾ പലപ്പോഴും പ്രശ്നങ്ങളെ പ്രശ്നങ്ങളായിട്ട് കാണാതെ നമുക്ക് അത് ഓപ്പർച്യൂണിറ്റി ആയിട്ട് കാണാൻ സാധിക്കും. അങ്ങനെയുള്ളവരാണ് ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന ആൾക്കാർ. അപ്പൊ അത്തരത്തില് നമ്മുടെ ചിന്തകൾ മറ്റുള്ളവർക്ക് ഒരു പ്രചോദനമാവട്ടെ. നമുക്ക് വരാൻ പോകുന്ന പുതിയ അടുത്ത കുട്ടികൾക്കും നിങ്ങളുടെ പ്രവർത്തനങ്ങളും ഒരു വലിയ പ്രചോദനമായിട്ടും കൂടി തീരാൻ സാധിക്കട്ടെ. അത് നിങ്ങൾക്ക് നൽകാൻ പറ്റുന്ന ഏറ്റവും നല്ല നന്മയായിരിക്കും. ഓക്കെ ശ്രീനിഷ്, എനിബഡി? ഇനി മറ്റാരെങ്കിലും? വളരെ സന്തോഷം സാർ, ഇങ്ങനത്തെ ഒരു ക്ലാസ് കിട്ടിയാൽ വളരെ സന്തോഷം. ഓക്കെ, പറയൂ. കൃഷ്ണശ്രീ ആണ് സംസാരിക്കുന്നത്, പറയുമോളെ? ഞാൻ കൃഷ്ണശ്രീ, ഫൈനൽ ഇയർ വിദ്യാർത്ഥിയാണ്. സാറിന്റെ ക്ലാസ് വളരെ നല്ല ക്ലാസ് ആയിരുന്നു, അതുപോലെ തന്നെ വളരെ ഗുണം ചെയ്യുന്ന ഒരു ക്ലാസ് ആയിട്ട് തോന്നി. ഞങ്ങളുടെ ക്ലാസ്സിലാകെ കുറച്ചു പേരേ ഉള്ളൂ, അത് കാരണം തന്നെ ടീച്ചേഴ്സും സ്റ്റുഡൻസും ആയിട്ടുള്ള ഒരു ഇന്ററാക്ഷൻ തന്നെ എല്ലാ ക്ലാസ്സിലും അത് ഉണ്ടാവാറുണ്ട്. വളരെ കുറച്ച് കുട്ടികളുള്ളത് കാരണം ടീച്ചേഴ്സിനും സ്റ്റുഡൻസിനും പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊക്കെ ഈ ഒരു ഗൂഗിൾ ഈ ഒരു പ്ലാറ്റ്ഫോമിലും പറ്റുന്നുണ്ട്. അപ്പോ വളരെ നല്ല ക്ലാസ് ആയിട്ടാണ് തോന്നിയത്. എല്ലാ ടോപ്പിക്കും ശ്രദ്ധിക്കാൻ പറ്റിയിരുന്നു. ഓക്കെ മോളെ, അപ്പൊ മനസ്സിന്റെ ഉള്ളിൽ ഒരു നല്ല കലാലയം മോള് പണിയട്ടെ. അവിടെ പ്രിൻസിപ്പൾ ആരായിരിക്കും മോളെ? കൃഷ്ണശ്രീ. എന്റെ മനസാക്ഷിയായിരിക്കും. മനസാക്ഷിയായിരിക്കും, തീർച്ചയായും. അപ്പോ ധാർമ്മികതയും മാനുഷിക മൂല്യങ്ങളും നന്മകളും സത്യസന്ധയും നിഷ്കളങ്കത്വം എല്ലാം അവിടുത്തെ അധ്യാപകരായിട്ട് നമുക്ക് സൃഷ്ടിക്കപ്പെടാനും നമ്മുടെ ഒരു നല്ല വിദ്യാർത്ഥിയായിട്ട് നമ്മുടെ ഒരു ഇരിപ്പിടം ഉണ്ടാവണം. നല്ല ശീലങ്ങൾ നന്മകൾ അതിലും നമുക്കൊരു ഇരിപ്പിടത്തിലും നമുക്ക് അങ്ങനെ ഇരിക്കാൻ സാധിക്കട്ടെ. അടുത്ത തലമുറയ്ക്ക് ഒരു പ്രചോദനമായിട്ട് തീർച്ചയായിട്ടും കൃഷ്ണശ്രീക്ക് മാറാൻ സാധിക്കട്ടെ. കാരണം മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. മോട്ടിവേഷൻ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ പ്രചോദനം ഉണ്ടാക്കുക എന്ന് പറയും, ഇൻസ്പയർ ചെയ്യപ്പെടുക എന്ന് പറയും. കാരണം നമ്മള് നമ്മുടെ മുമ്പിൽ ഇൻസ്പയർ ചെയ്യപ്പെട്ട ആളാണ് ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാം ആയാലും സച്ചിൻ ടെണ്ടുൽക്കർ ആയാലും അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് ആൾ, പക്ഷെ അങ്ങനെ ഒരുപാട് ആൾക്കാർ നമ്മുടെ മുമ്പിൽ ഇൻസ്പിറേഷൻ തന്ന ആൾക്കാരുണ്ട്.
അപ്പൊ അവരെ പോലെ നമുക്ക് ആവാൻ സാധിക്കില്ല. അല്ലാണ്ട് വേറൊരാൾക്ക് ഒരു ഉപദേശം കൊടുക്കൽ മാത്രമല്ല, ഒരു മോട്ടിവേഷൻ സ്പീക്കർ എന്നതിലുപരി അപ്പുറത്തേക്ക് ഒരു ഇൻസ്പയർ ചെയ്യപ്പെടുന്ന ഒരാളായിട്ട് നമുക്ക് എല്ലാവർക്കും ജീവിതത്തിൽ ഏതെങ്കിലും എല്ലാ കാര്യത്തിലൊന്നും എല്ലാവരും സക്സസ് ആവില്ല, പക്ഷെ നമ്മൾ സക്സസ് ആവും ചെയ്യുന്ന കാര്യത്തിൽ ഏതെങ്കിലും ഒന്നിൽ നമുക്ക് പൂർണ്ണമായി ഉറച്ചു നിൽക്കാനും സക്സസ് ആവാനൊക്കെ പറ്റട്ടെ. ശരിക്കും അത് പറ്റട്ടെ എന്ന് ആഗ്രഹിക്കുന്നു മോളെ. ഓക്കെ, അത് പറ്റട്ടെ എന്ന് ആഗ്രഹിക്കുന്നു മോളെ. ഓക്കെ, താങ്ക് യു. എനിക്ക് നെക്സ്റ്റ് ആരെങ്കിലും ഓക്കെ വെൽക്കം. യാ പറയാരാണ്? ഞാൻ തേർഡ് ഇയറിലെ പ്രവീണയാണ്. പറയും മോളെ, എന്ത് വിശേഷങ്ങൾ? നല്ല വിശേഷം. സാറിന്റെ അവതരണം അടിപൊളിയായിരുന്നു. കേട്ടിരിക്കാൻ തന്നെ ഒരു നല്ലൊരു സുഖം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഫുൾ ക്ലാസ് നല്ല ക്ഷമയോടെ തന്നെയാണ് കേട്ടിരുന്നത്. പിന്നെ ഈ പറഞ്ഞോട്ട് നല്ലൊരു റിഫ്രഷ്മെന്റ് ഒക്കെ ഉണ്ടായി. പുതിയ ജൂൺ 1 അപ്പൊ അടുത്ത ഒരു അധ്യായം തുടങ്ങാൻ പോവുകയാണ്. അപ്പൊ അതിന് നല്ലൊരു റിഫ്രഷ്മെന്റ് ഒക്കെ ഉണ്ടായിരുന്നു സാറിന്റെ ക്ലാസ് കേട്ടതില്. നല്ലൊരു ക്ലാസ് ആയിരുന്നു. പല പല കഥകളിലൂടെയും എല്ലാം പല കാര്യങ്ങളും പിള്ളേർക്കായാലും പല പല കാര്യങ്ങള് സാറിന് പങ്കുവെക്കാൻ സാധിച്ചു. അതൊക്കെ നല്ലോണം എന്താണ് ഉപയോഗിക്കാൻ പറ്റുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. താങ്ക് യു സാർ. ഓക്കെ മോളെ, താങ്ക് യു. നെക്സ്റ്റ് വേറെ ആരെങ്കിലും ഉണ്ടോ? ഹലോ സാർ. Yes, for you, Arya, അല്ലേ? ക്ലാസ് വളരെയായിരുന്നു, ഒരുപാട് പ്രചോദനം. പിന്നെ ഇപ്പൊ ഒരു ഓൺലൈൻ ക്ലാസ് ആയതുകൊണ്ട് തന്നെ വീട്ടിലുള്ളവരും എല്ലാവരും കേട്ടു, എല്ലാവർക്കും ഒരുപാട് ഗുണം ചെയ്യും. വളരെ നല്ല ക്ലാസ് ആയിരുന്നു സാർ. വീട്ടിലുള്ള എല്ലാവരോടും അന്വേഷണം പറഞ്ഞേക്കൂ. താങ്ക് യു. ആര്യയുടെ വീട്ടിൽ ഒരു പട്ടിക്കുട്ടി ഉള്ളോ അതോ വേറെ ഉണ്ടോ? അത് എന്റെ വീട്ടിലെ പട്ടിക്കുട്ടി അല്ല. ഓക്കെ, സന്തോഷം. നെക്സ്റ്റ് ആരാണ്? അടുത്ത ആരാണ് സംസാരിക്കുന്നത്? ഹലോ, സംസാരിക്കൂ. ഇനിയും ഭാവിയിൽ നല്ല രീതിയിലൊക്കെ ആവണം. അപ്പൊ അതിലും കൂടി കുറെ നല്ല പ്രചോദനം ഒക്കെ കിട്ടിയിരുന്നു. താങ്ക് യു സാർ, നല്ല ക്ലാസ് ആയിരുന്നു. ഇല്ല, ഞാൻ ഇവിടെ തന്നെയായിരുന്നു, പക്ഷെ എനിക്ക് കുറച്ച് സ്ലോ ആണ് ഇവിടെ. ഓക്കെ, ആയിക്കോട്ടെ മോളെ. ഓക്കെ, സന്തോഷം സാറെ. നമുക്ക് അങ്ങനെയാണെങ്കിൽ കുട്ടികൾക്ക് ഇനി മറ്റേത് ചോദ്യങ്ങളൊന്നും ഇല്ലെങ്കിൽ അവസാനിപ്പിക്കാം. നമുക്ക് ഇനി കാണുന്ന സമയങ്ങളിൽ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊക്കെ മനസ്സിലാക്കാം. ഹലോ, ചാറ്റ് ബോക്സിൽ ചില അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട് നമ്മളെ സ്റ്റുഡൻസിന്റെ. എന്തായാലും സാറേ, ഇല്ല പ്രത്യേകിച്ചൊന്നും ഇല്ല, നല്ല അഭിപ്രായം പറഞ്ഞു എന്ന് മാത്രം. അവര് നേരിട്ട് വോയിസ് കേൾപ്പിച്ചില്ല എന്നുള്ളത്. ചിലർക്ക് പറയില്ല സാറേ, പറയാനൊരു മടി അല്ലെങ്കിലൊക്കെ ഉണ്ടാവും. കാരണം എല്ലാവരും പല കഴിവുകളുള്ള ആൾക്കാരല്ലേ. ചിലർക്കത് പ്രവർത്തിക്കാൻ ഇഷ്ടം, ചിലർക്ക് പറയാനാണ്, ചിലർക്കത് അറിയിക്കും, അങ്ങനെ വ്യത്യസ്തമാണല്ലോ. തീർച്ചയായിട്ടും അവരുടെ എല്ലാ സജഷൻ നമ്മൾ മറുപടി പറയേണ്ട സജഷൻസ് ഒന്നുമില്ല സാറേ. വളരെ സന്തോഷം അവരുടെ നല്ല അഭിപ്രായങ്ങൾക്കും അഭിപ്രായങ്ങൾക്കും. എന്റെ മാത്രം ഒരു ക്രെഡിറ്റ് അല്ല, എല്ലാ അധ്യാപകർക്കും ഞാനിത് സമർപ്പിക്കുകയാണ്. കാരണം ഞാനിക്ക് ഒരു ചെറിയൊരു കാര്യം പറഞ്ഞോട്ടെ സാറേ. അധ്യാപകരെ പെട്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വന്നത്, ഈ കോവിഡിന്റെ കഴിഞ്ഞ കോവിഡ് ഇങ്ങനെ തുടങ്ങിയ സമയത്ത്, കോവിഡിന്റെ 2-3 കഴിഞ്ഞപ്പോൾ ഇതുപോലെ ജൂൺ മാസത്തിൽ ആദ്യം വന്ന ഒരു ഫോൺ കോൾ ഉണ്ടായിരുന്നു എനിക്കത്, ഒരു ടീച്ചർക്ക് ഫോൺ കോൾ ഇതായിരുന്നു. ടീച്ചറോടൊരു പേരന്റ് ചോദിക്കുവാണ്, ഒരു 2 പഠിക്കുന്ന ഒരു കുട്ടിയുടെ അമ്മയാണ് ചോദിക്കുന്ന ഇതാണ്. ടീച്ചർ എന്നാണ് സ്കൂള് തുറക്കാൻ ചോദിച്ചു. അപ്പൊ ടീച്ചർ പറഞ്ഞു, വ്യക്തമായ ഒരു ഐഡിയ ഒന്നും കിട്ടിയിട്ടില്ല അമ്മയെ, ഞങ്ങളും അത് പ്രതീക്ഷിച്ചിരിക്കുവാണെന്ന് പറഞ്ഞു. അപ്പോ ആ ടീച്ചർ ചോദിച്ചു, എന്തുകൊണ്ടാണ് ഇപ്പൊ അമ്മ അങ്ങനെ ചോദിക്കാൻ കാരണം ചോദിച്ചു. അപ്പോ ഈ ടീച്ചർ പറയാണ്, പേരന്റ് പറയാണ്, സ്കൂള് തുറന്നില്ലെങ്കിൽ ഒന്നുകിൽ ഞാൻ അവനെ കൊല്ലും അല്ലെങ്കിൽ അവൻ എന്നെ കൊല്ലുമെന്ന്. അപ്പൊ ടീച്ചർ ചോദിച്ചു, അതെന്ത് പറ്റിയെന്ന് ചോദിച്ചു. അപ്പൊ പറയാണ്, എന്റെ പൊന്ന് ടീച്ചറെ ഞാൻ മടുത്ത് ഇവനെ കൊണ്ട്, ഇവൻ പറഞ്ഞാലനുസരിച്ച് അങ്ങോട്ടും കൂടി ഇങ്ങോട്ടും സദാസമയം കളിയും മൊബൈൽ ഫോണിലും, ഞാൻ പറയുന്നു ഒരു വകവും കേൾക്കുന്നില്ല. ഇപ്പൊ ഇതുകൊണ്ട് ഞാൻ മടുത്തു ടീച്ചറെ എന്ന് പറയാണ്. അപ്പൊ ഞാൻ ചിന്തിച്ചൊരു കാര്യം, ഒരു ടീച്ചർ പോലും ഒരു പേരന്റിനെ വിളിച്ച്
ഇത്രയും നാളായിട്ട് പറഞ്ഞിട്ടുണ്ടാവില്ലായിരിക്കും. ഒരു കുട്ടിയെ പോലും സ്കൂളാം ടീച്ചേഴ്സ് എത്രയോ കുട്ടികളെ ഒരുമിച്ച് ഹാൻഡിൽ ചെയ്യുമ്പോൾ അവരനുഭവിക്കുന്ന ആ ഒരു വിഷമങ്ങൾ വേദനകൾ എന്താണെന്ന് തിരിച്ചറിയില്ല അമ്മയുടെ മതിയാവും. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും അധ്യാപകര് കുട്ടികളെ കൈകാര്യം ചെയ്യുന്ന രീതികൾ, തീർച്ചയായിട്ടും അവർക്ക് കൊടുക്കുന്ന ഒരു കെയറിങ്, അപ്പൊ ശരിക്കും എല്ലാ അധ്യാപകരും സങ്കടപ്പെടും. എനിക്കറിയാം ഞാൻ കഴിഞ്ഞ ദിവസം കേരളത്തിലെ മുഴുവൻ ടീച്ചേഴ്സിന് വേണ്ടി ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അവർക്ക് സങ്കടമാണ്, കുട്ടികളിപ്പോ എത്ര പ്രശ്നം ഉണ്ടാക്കുമെങ്കിലും വഴക്കുണ്ടാക്കുമെങ്കിലും ഒക്കെ അവരൊന്ന് കണ്ടാൽ മതി, അവരുടെ കണ്ണിൽ നോക്കി സംസാരിച്ചാൽ മതി എന്ന് ആഗ്രഹിക്കുന്നതാണ് എല്ലാ അധ്യാപകരും. തീർച്ചയായിട്ടും ഈ ഒരു ക്ലാസ്സും എല്ലാ അധ്യാപകർക്കും വേണ്ടിയിട്ട് ഞാൻ സമർപ്പിക്കുകയാണ്. എത്രയും പെട്ടെന്ന് അവരുടെ ആ ഒരു എന്താ ആഗ്രഹമൊക്കെ സഫലമാക്കാൻ സാധിക്കട്ടെ എന്ന് കൂടി ആഗ്രഹിക്കുന്നു. താങ്ക് യു സാർ. Thank you, sir.
താങ്ക് യു സാർ. താങ്ക് യു സാർ.